हरे कृष्ण माता जी। हरे कृष्ण माता जी, प्रणाम माता जी। हरे कृष्ण माता जी। കൃഷ്ണ ഹരേ കൃഷ്ണ. ഇതിൽ അഡ്മിൻ വന്നോ? കോൺസ്റ്റന്റ് हरे कृष्ण माता जी। അഡ്മിൻ മാതച്ചി വന്നിട്ടുണ്ടോ? രസപൂർണ്ണ മാതച്ചി അല്ലേ? हरे कृष्ण। കോൺസ്റ്റ് ആക്കാം. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമ്നി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ വൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോരസികാഭുവിഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരു മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തത് ഒന്നാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം അല്ലെ, ധ്യാന ശ്ലോകമായിട്ടുള്ള ശ്ലോകമാണ്. ആരെങ്കിലും ഒക്കെ പഠിച്ചിട്ടുണ്ടോ ശ്ലോകം? നിങ്ങള് പഠിച്ചു മാതാജി. പഠിച്ചോ? ശ്ലോകം പഠിച്ചോ? ഹരിബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ചൊല്ലാൻ പറ്റുമോ? പറയാൻ പറ്റും മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജന്മാദ്യസ്യ യതോനയാന്വയായിതരതച്ചാർത്തേഷഭിജ്ഞഃ സ്വരാട് തേനേ ബ്രഹ്മഹൃദായാദി കവയേ മുഹ്യന്തി യസ്സൂരയഃ തേജോവാരി മൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷധാംനാ സ്വേദ സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ. ഹരിബോൾ മാതാജി. വേറെ ആരെങ്കിലും പഠിച്ചോ? ആർക്കെങ്കിലും ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടോ? ചൊല്ലി ഗ്രൂപ്പിൽ ഇടാൻ മറ്റോ വേണമെങ്കിൽ പറഞ്ഞിട്ട് തരാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ ഒന്നാമത്തെ ശ്ലോകത്തിൽ പഠിച്ചത്? ആ ഒരു ശ്ലോകത്തിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നേരിട്ട് ജന്മാദ്യസ്യല്ല, ആദ്യം ഓം നമോ ഭഗവതി വാസുദേവായ പറഞ്ഞുകൊണ്ടാണ് വ്യാസദേവൻ അത് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ തന്നെ വേണം നമ്മൾ ചൊല്ലാനായിട്ട്. അതും ആ ശ്ലോകത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോ ഒന്നാമത്തെ ശ്ലോകത്തില് ഭഗവാനെ കുറിച്ചുള്ള സംബന്ധ ആ ഒരു ജ്ഞാനമാണ് നമുക്ക് തരുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞിരുന്നത്. എന്തൊക്കെയാ പറഞ്ഞത് അതിനകത്ത്? ജന്മാദ്യസ്യ അല്ലെ, സൃഷ്ടിസ്ഥിതി സംഹാരം മുഴുവനും ഭഗവാനാണ് കൺട്രോൾ ചെയ്യുന്നത്. ജന്മാദ്യസ്യ യതോ അന്വയ ഇതരത ശാത്വേഷഭിജ്ഞസ്വരാട്.
ഭഗവാനാണ് അഭിജ്ഞ, പൂർണ്ണ അഭിജ്ഞൻ ഭഗവാനാണ്, പൂർണ്ണമായിട്ടുള്ള ജ്ഞാനമുള്ളത് ഭഗവാനാണ്, പിന്നെ പൂർണ്ണ സ്വരാടാണ് ഭഗവാൻ അല്ലെ, പരിപൂർണ സ്വതന്ത്രനാണ്, സർവതന്ത്ര സ്വതന്ത്രനാണ്. പിന്നെ എന്ത് പറയുന്നു അതില്? തേനെ ബ്രഹ്മഹൃദായ ആദികവയെ അല്ലെ, ബ്രഹ്മാവിനെ ഹൃദയത്തിലേക്ക് ആദ്യമായിട്ട് ജ്ഞാനം പകർന്നു കൊടുത്തത് ഭഗവാനാണ്. പിന്നെ എന്ത് പറയുന്നു? തേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഖ്യന്തിയ സൂരയ, സുരന്മാരായിട്ടുള്ള ദേവന്മാരായിട്ടുള്ളവർ പോലും എന്താണ്? വ്യാമോഹിതരായി പോകുന്നു. നമുക്കറിയാം ബ്രഹ്മവിമോഹന ലീല, അതുപോലെ ഗോവർദ്ധനോദ്ധാരണ ലീല, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലെ. ഭഗവാൻ ദേവന്മാരെ പോലും വ്യാമോഹത്തിലാക്കുന്നു എന്ന് പറയുന്നു. പിന്നെ എന്ത് പറയുന്നു? തേജോ വാരി മൃതാം യഥാ വിനിമയോ, അതായത് ജലത്തിൽ അഗ്നിയെയും കരയിൽ ജലത്തെയും ദർശിച്ച് ആൾക്കാര് കൺഫ്യൂഷൻ ആവുന്നത്. ആരൊക്കെ കൺഫ്യൂഷൻ ആവുന്നത്? ദേവന്മാരും ഋഷിമാരും മഹർഷിമാരും ഒക്കെ, ഭഗവാനെ ധ്യാനിക്കുന്നവരൊക്കെയും കൺഫ്യൂസ്ഡ് ആയി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ പറയുന്നു എന്താണ്? തേജോ വാരി മൃതാം യഥാ വിനിമയം ഇത്ര ത്രിസർഗോ മൃഷ ധാംന സ്വേന സദാ. പിന്നെ ഈ ഭൗതിക പ്രകൃതിയിലെ 3 വിധ താപത്രയങ്ങളും അല്ലെ, അതൊക്കെയും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു. അത് ഈ ഭൗതിക ശരീരമാണ് എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നു ഭഗവാൻ, അതും ചെയ്യുന്നു. പിന്നെ എന്ത് പറയുന്നു? ഭഗവാന്റെ സ്വധാമത്തില് ധാംന സ്വേന സദാ നിരസ്ത കുഹകം, ഭഗവാൻ സദാ ഭഗവാന്റെ ധാമത്തിൽ ഇരിക്കുന്നു അല്ലെ, പരിപൂർണനായിട്ടുള്ള ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ ധീമഹി ധ്യാനിക്കുന്നു എന്നാണ് വ്യാസദേവൻ പറഞ്ഞത് അല്ലെ. ഇനി രണ്ടാമത്തെ ശ്ലോകത്തില് അഭിധേയ, അതാണ് പറയുന്നത് അല്ലെ, അഭിധേയ ജ്ഞാനം. ഇതില് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്വങ്ങളാണ് ഈ ഒരു ശ്ലോകത്തില് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പ്രഭുപാദരുടെ വാക്കാണ്, എല്ലാ വിദ്യാഭ്യാസവും പൂർത്തിയായി, അതായത് നിങ്ങൾ ശ്രീമദ് ഭാഗവതം പൂർണ്ണമായി പഠിച്ചാൽ നിങ്ങളുടെ എല്ലാ വിദ്യാഭ്യാസവും പൂർത്തിയായി. നിങ്ങൾക്ക് വായിക്കാൻ മറ്റൊരു ഗ്രന്ഥവും ആവശ്യമില്ല. നിങ്ങൾക്ക് ഭൗതികവും ആത്മീയവുമായ എല്ലാ അറിവും ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് ലഭിക്കുന്നു. അവസാനം കൃഷ്ണ, ഇതാണ് ലാഭം. അപ്പോൾ ശ്രീ പ്രഭുപാദർ പറയുന്നു, ശ്രീമദ് ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറൊരു PhD ഒന്നും ആവശ്യമില്ല അല്ലെ, ഭൗതികമായിട്ടുള്ള ജ്ഞാനത്തിന്റെ ആവശ്യമില്ല, ആധ്യാത്മികമായ ജ്ഞാനത്തിന്റെ ആവശ്യമില്ല, പൂർണ്ണമായ ജ്ഞാനമായി കഴിഞ്ഞു ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ. ഇപ്പോ ഭാഗവതം പഠിക്കുക എന്നുള്ള ഒരു ടാർഗറ്റ് ഉണ്ടായാൽ തന്നെ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്തു നമുക്ക് പറയാൻ പറ്റും എന്ന് പറയുന്നു ഇവിടെ. ശ്രീ പ്രഭുപാദർ 1972 ജൂൺ 19 ലോസ് ഏഞ്ചൽസില് ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഭാഗവതത്തിലെ ഈ ആദ്യ ശ്ലോകം അതിന്റെ സ്വഭാവത്തെ ഒരു പ്രകാശമായി കാണിക്കുന്നു. ആധ്യാത്മ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവിലൂടെ ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. അപ്പോ താപത്രയ ഉന്മൂലനം എന്ന് പറയുന്നത് ഈ ശ്ലോകം ആർക്കെങ്കിലും അറിയോ? ശ്ലോകം ചൊല്ലാൻ ഇത് പഠിച്ചിട്ടുണ്ടോ ആരെങ്കിലും? പഠിച്ചിട്ടുണ്ടോ മാതാജി? ഒന്ന് ചൊല്ലിക്കൊള്ളൂ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ധർമ്മ പ്രോത്സിത കൈതവോ യത്ര, ധർമ്മ പ്രോത്സിത കൈതവോ യത്ര സദാ വേദ്യം വാസ്തവമത്രേ വസ്തു ശിവതം താപത്രയോ ഉന്മൂലനം. ശ്രീമദ്ഭഗവതേ മഹാമുനി കൃതേ കിം വാ പരൈരീശ്വരഃ സത്യോ ഹൃത്യ വരുദ്ധതേ യത്ര ഹൃദിഭിഃ ശുശ്രൂഷിഭിസ്തക്ഷണാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ താപത്രയോ ഉന്മൂലനം എന്ന് പറയുന്നുണ്ട് അല്ലെ. ആ താപത്രയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൗതികമായ ക്ലേശങ്ങളാണ്, മൂന്ന് വിധത്തിലുള്ള ക്ലേശങ്ങൾ. അതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതിനെ സൂര്യനായി കാണിക്കുന്നു, കൂടുതൽ ശക്തൻ, അസുരന്മാരുടെ തെറ്റായ വിശദീകരണം നശിപ്പിക്കുന്നു, ഭക്തർക്ക് സന്തോഷം നൽകുന്നു. അപ്പൊ ഈ ഒരു ശാസ്ത്രം, ഈ ഒരു ഗ്രന്ഥം ഭക്തന്മാർക്ക് സന്തോഷം നൽകുന്നു, തെറ്റായ വിശദീകരണമൊക്കെ ഇല്ലാതെയാക്കി, അസുരന്മാരുടെ തെറ്റായ വിശദീകരണം ഇല്ലാതെയാക്കി ഭക്തന്മാർക്ക് സന്തോഷം നൽകുന്നു, സൂര്യനായിട്ട് കണക്കാക്കുന്നു ശ്രീമദ് ഭാഗവതത്തെ എന്ന് പറയുന്നു. കൂടാതെ രസം നിറഞ്ഞ രുചികരമായ ഫലം നൽകുന്നയാളായും ഇത് കാണിക്കുന്നു. മധുര രസവും രാധാകൃഷ്ണനും ശുദ്ധമായ ഭക്തിയും വെളിപ്പെടുത്തുന്നു. അപ്പോ ഭഗവാന്റെ മാധുര്യ രസം, അതുപോലെ രാധാകൃഷ്ണൻ, രാധയും കൃഷ്ണനും ഒന്നിച്ചേർന്നിട്ടുള്ള ശുദ്ധമായ ഭക്തിയുടെ സേവനം, അതാണ് വെളിപ്പെടുത്തുന്നത് ശ്രീമദ് ഭാഗവതം. ഭാഗവതത്തിലെ അപൂർവമായ രുചി ആസ്വദിക്കുന്ന രൂപത്തിൽ ഭക്തർക്ക് അമൃതം ലഭിക്കുന്നതിനാൽ അവർ യഥാർത്ഥ സ്വീകർത്താക്കളായതിനാൽ ദേവതകളെ പോലെ കണക്കാക്കപ്പെടുന്നു. അപ്പോ അമൃത രുചിക്കാണ് ഭാഗവതത്തിലൂടെ ദേവതകളെ പോലെയാണ് കണക്കാക്കുന്നത് എന്ന് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തെ ഒരു രുചികരമായ പഴവുമായി താരതമ്യം ചെയ്യപ്പെടുന്നു. ഇത് മൂന്നാമത്തെ ശ്ലോകമാണ്. ശരിക്കും നിഗമ കൽപ്പതരോർ ഫലം എന്ന് പറയുന്നത് മൂന്നാമത്തെ ശ്ലോകമാണ്. ഭാഗവതത്തിലെ 12 സ്കന്ധങ്ങളും വിളക്ക് പോലെയാണെങ്കിലും
സൃഷ്ടി, സംഹാരം, സർഗം, നിരോധം എന്നീ വിഷയങ്ങളും അതിനെ വിവരിക്കുന്ന വിവിധ ശ്ലോകങ്ങളും ദീപമായി കണക്കാക്കപ്പെടുന്നു. കാരണം ആ വിഷയങ്ങൾ ഭഗവാന്റെ പൊതുവായ ഭാവമായ അധ്യാത്മയെ മാത്രമേ വെളിപ്പെടുത്തുന്നുള്ളൂ. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭാഗവതത്തെ ഒരു ഫലത്തോട് ഉപമിച്ചിരിക്കുന്നു. അതുപോലെ ഭാഗവതത്തിലെ 12 സ്കന്ധങ്ങളും വിളക്ക് പോലെയാണെങ്കിലും എല്ലാ സ്കന്ധവും അല്ലെ 1 മുതൽ 12 വരെയുള്ള സ്കന്ധങ്ങളും വിളക്ക് പോലെയാണ്. അതില് സൃഷ്ടിയും സംഹാരവും എടുത്തു പറയുന്നു. എന്തുകൊണ്ടാണ്? സ്ഥിതി കൂടെ ഉണ്ട് അല്ലെ. അതായത് വിസർഗ, സർഗം, നിരോധമാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ കൂടാണ്ട് വിസർഗ കൂടെയുണ്ട്. അപ്പൊ സർഗവും നിരോധവും നേരിട്ട് ഭഗവാനാൽ നിർവഹിക്കപ്പെടുന്നതാണ്. ഭഗവാന്റെ ആക്ടിവിറ്റീസ് ആണ്. ഈ വിഷയങ്ങൾ അതിനെ വിവരിക്കുന്ന വിവിധ ശ്ലോകങ്ങളും ദീപമായി കണക്കാക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോ സർഗവും നിരോധവും, നിരോധം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മുക്തി മാർഗത്തിലേക്ക് പോകുന്നത്. സർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫസ്റ്റ് പ്രൈമറി ക്രിയേഷൻ എന്ന് പറയും ഇംഗ്ലീഷില്. അതായത് ഭഗവാന്റെ സൃഷ്ടി, ഭഗവാൻ നേരിട്ട് സൃഷ്ടിക്കുന്നതാണ് സർഗം എന്ന് പറയുന്നത്. നിരോധം എന്ന് പറയുന്നത് മുക്തി മാർഗമാണ്. ഈ വിഷയങ്ങളെ എന്താണ് അതിനെ വിവരിക്കുന്ന ശ്ലോകങ്ങളും ദീപമായിട്ട് കണക്കാക്കപ്പെടുന്നു എന്ന് പറയുന്നു. കാരണം ആ വിഷയങ്ങൾ ഭഗവാന്റെ പൊതുവായ ഭാവമായ ആധ്യാത്മികയെ മാത്രമേ വെളിപ്പെടുത്തുന്നുള്ളൂ. അപ്പൊ ഇത് രണ്ടും ഭഗവാന്റെ ആധ്യാത്മികതയെ മാത്രം വെളിപ്പെടുത്തുന്ന കാര്യമാണ്. ഇനി ദ്വിതീയ സൃഷ്ടി, നിസർഗ, പരിപാലനം, സ്ഥാന, സംരക്ഷണം, പോഷണം, മറ്റു വിഷയങ്ങൾ, ഉദി, മന്വന്തര, ഈശാനുഗത, മുക്തി എന്നിവ സൂര്യനായി കണക്കാക്കപ്പെടുന്നു. ആദ്യത്തേത് ദീപമാണെങ്കിൽ ഇത് സൂര്യനായിട്ട് കണക്കാക്കപ്പെടുന്നു. കാരണം അവ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്നിവയിലും അവയുടെ പരിധിയില്ലാത്ത വിഭാഗങ്ങളിലും ലഭ്യമായ ആസ്വാദനത്തിനും പരിത്യാഗത്തിനുമുള്ള നിഷിദ്ധമായ അഭ്യാസത്തിന്റെ ഫലങ്ങൾ വെളിപ്പെടുത്തുന്നു. പരിധി എന്താണ് ഇവിടെ പറയുന്നത്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ ഇവയെക്കുറിച്ച് പറയുന്നു. പിന്നെ പരിധിയില്ലാത്ത ഉപവിഭാഗങ്ങളും ലഭ്യമായ ആസ്വാദനത്തിനും പരിത്യാഗത്തിനും രണ്ടുമുണ്ട്. അപ്പോ വേദങ്ങള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ 2ാമത്തെ ശ്ലോകത്തിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് എന്താണ്? ധർമ്മപ്രോഞ്ചിത കൈതവ. ധർമ്മപ്രോഞ്ചിത കൈതവ എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മ എന്ന് പറഞ്ഞ ധർമ്മം അല്ലെ, കൈതവ ധർമ്മം അതായത് ഭൗതികമായിട്ടുള്ള ധർമ്മങ്ങള്, ഫലേച്ഛ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടുള്ള ധർമ്മങ്ങൾ, അതിനെ പ്രോഞ്ചിത, ഡിസ്കാർഡ് ചെയ്യുക, ഉപേക്ഷിക്കുക അല്ലെങ്കിൽ നിരാകരിക്കുകയാണ് ശ്രീമദ് ഭാഗവതം ചെയ്യുന്നത്. അപ്പോ ഈ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷത്തെ ശ്രീമദ് ഭാഗവതം ഡിസ്കാർഡ് ചെയ്യുക, അതായത് നിരാകരിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. അപ്പൊ ഈ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷത്തിൽ എന്താണ് പറയുന്നത്? അതില് ആസ്വാദനവും ഉണ്ട്, പരിത്യാഗവും രണ്ടും ഉണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത് വേദൈശ്ച സർവേ അഹമേവ വേദ്യോ വേദാന്ത കൃത് വേദ വിദേവച. അപ്പൊ വേദങ്ങളിലൂടെ അറിയേണ്ടതും വേദങ്ങൾ ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ വേദങ്ങളിലൂടെ അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. പക്ഷെ എല്ലാവരും ഇവിടം വരെ ആകുമ്പോൾ കുടുങ്ങിപ്പോകുന്നു, കർമ്മകാണ്ഡത്തിൽ തന്നെ കുടുങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് മോക്ഷപ്രാപ്തി അല്ലെങ്കിൽ പരിപൂർണമായ ഒരു തിരിച്ചുപോക്ക്, ഭഗവാന്റെ അടുത്തേക്കുള്ള തിരിച്ചുപോക്ക് സാധ്യമാകാത്തത്. കാരണം നമ്മൾ സുഖഭോഗങ്ങളിൽ അങ്ങ് ആസക്തരായി പോകുന്നു എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം അതിനെ ഉപേക്ഷിക്കുന്നത്. ഭഗവാന്റെയും ആശ്രയ ഭക്തരുടെയും ആവിർഭാവവും ലീലകളും ഭക്തി, പ്രേമം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രസത്തിന്റെ രുചികരമായ ഫലമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുള്ള കഥകളും അത് ഭക്തിയും പ്രേമവും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളായതുകൊണ്ട് രുചികരമായ ഫലത്തോട് ഉപമിക്കുന്നു ഭാഗവതത്തെ. ശ്ലോകം ഇത് 2ാമത്തെ ശ്ലോകം 1:1-2 ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ധർമ്മ പ്രോഞ്ചിത കൈതഗോത്ര പരമോ നിർമത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ സദ്യോ ഹൃദ്യവരുദ്യതേത്ര കൃതുഭിഃ ശുശ്രൂഷുഭിസ്തക്ഷണാത്. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം അല്ലെ, പഠിക്കേണ്ട ശ്ലോകാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവരും അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലിക്കോളൂ, എന്തായാലും പഠിക്കേണ്ട ശ്ലോകാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മ പ്രോഞ്ചിത കൈതഗോത്ര പരമോ നിർമത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം.
വേദ്യം വാസ്തവമത്രേ വസ്തു ശിവതം വേദ്യം താപത്രയോന്മൂലനം. വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ. ശ്രീമദ്ഭാഗവതേ മഹാമുനി കൃതേ കിം വാ പരൈരീശ്വരഃ. മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ. സദ്യോ ഹൃദ്യവരുദ്ധ്യതേത്ര കൃതുഭിഃ ശുശ്രൂഷുഭിസ്തക്ഷണാത്. സത്യോ ഹൃദ്യവരുധ്വതേ യത്ര കൃതിഭിഃ സദ്യോ ശുശ്രൂഷുഭിസ്തക്ഷണാത്. ശുശ്രൂഷുഭിസ്തക്ഷണാത്. ഹരേ കൃഷ്ണ. ഭൗതിക പുരോഗതിയെ ലക്ഷ്യം വെച്ചുള്ള ധർമ്മകർമ്മങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കി നിർമ്മല ഹൃദയരായ ഭക്തർക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്ന വിധം പരമസത്യത്തെ ഭാഗവത പുരാണം പ്രതിപാദിക്കുന്നു. ഏവരുടെയും ക്ഷേമ താത്പര്യാർത്ഥം യാഥാർത്ഥ്യത്തെ മിഥ്യയിൽ നിന്നും വേർതിരിക്കുന്ന ശ്രേഷ്ഠമായ ഉണ്മയാണ് പരമസത്യം. ആ സത്യം ജനിമൃതി നിർഭരമായ ത്രിവിധ ക്ലേശങ്ങളെയും ഉന്മൂലനം ചെയ്യും. മുനിശ്രേഷ്ഠനായ വ്യാസദേവനാൽ രചിക്കപ്പെട്ട മനോജ്ഞ ഗംഭീരമായ ഈ ഭാഗവതം ഭഗവത് സാക്ഷാത്കാരത്തിന് ഉതകും വിധം സ്വയം പര്യാപ്തമാണ്. ആകയാൽ മറ്റൊരു ധർമ്മശാസ്ത്രത്തിന്റെ ആവശ്യം എന്താണ്? ഭാഗവത മഹാത്മ്യത്താൽ സവിനയത്തോടെ സശ്രദ്ധമായി ഭാഗവത സന്ദേശം ശ്രവിക്കുന്ന ഒരാളുടെ മനസ്സിൽ തൽക്ഷണം ഭഗവാൻ വാസമുറപ്പിക്കുന്നു. അപ്പോ ശ്രീമദ് ഭാഗവതത്തിന്റെ 1-ാമത്തെ സ്കന്ധത്തിലെ 1-ാമത്തെ അധ്യായത്തിലെ 2-ാമത്തെ ശ്ലോകം, ഇത് അഭിധേയ ജ്ഞാനം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. മാതാജി ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട് തോന്നുന്നു അല്ലെ? ഇട്ടിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും അറ്റൻഡൻസ് പോസ്റ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും റീപോസ്റ്റ് ചെയ്യില്ല. എല്ലാവരും ഈ ഒരു സമയം 10 മിനിറ്റ്സിന്റെ ഉള്ളിൽ അറ്റൻഡൻസ് രജിസ്റ്റർ ചെയ്യണമെന്നാണ്. അപ്പൊ ഈ ഒരു ശ്ലോകത്തില് ശ്രീമദ് ഭാഗവതത്തെ കുറിച്ചും അല്ലെ ഭഗവാനെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നതിന്റെ മഹത്വത്തെ കുറിച്ചുമാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാനുമായിട്ട് നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ സംബന്ധ, അതായത് ഭഗവാനായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുമ്പോ ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനമാണ് അല്ലെ. അപ്പൊ അതാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ നമ്മൾ വേർഡ് ടു വേർഡ് മീനിങ് നോക്കുകയാണെങ്കിൽ ധർമ്മപ്രോചിത കൈതവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈതവ ധർമ്മത്തെ ഉപേക്ഷിക്കുക. പ്രോഞ്ചിത പറഞ്ഞാൽ ഉപേക്ഷിക്കുക, നിരാകരിക്കുക എന്നൊക്കെയാണ്. പരമോ നിർമത്സരാണാം സദാം. പരമ എന്ന് പറഞ്ഞാൽ ആരാണ്? പരമമായിട്ടുള്ള സത്യം ഭഗവാനാണ് അല്ലെ. നിർമത്സരാണാം സദാം, മത്സര ബുദ്ധി ഇല്ലാത്ത. സദാം എന്ന് പറഞ്ഞാൽ ആരാണ്? സത്തായിട്ടുള്ള ആളുകൾ അല്ലെ, ഭക്തന്മാര്. അതാണ് സദാം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മത്സര ബുദ്ധി ഇല്ലാത്ത ഭക്തന്മാരെ. വേദ്യം എന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡ്, അറിയുക. വാസ്തവം അത്ര വസ്തു, അതായത് യഥാർത്ഥ വാസ്തവം അല്ലെ. വാസ്തവം എന്ന് പറഞ്ഞാൽ ആരാണ്? വാസ്തവം അത്ര വസ്തു ശിവതം. ഭഗവാനെ കുറിച്ചുള്ള പരമസത്യത്തെ കുറിച്ചുള്ള അറിവാണ് അവിടെ പറയുന്നത്. ശിവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗളകരമായത് എന്നാണ് അർത്ഥം. താപത്ര ഉന്മൂലനം, അപ്പോ 3 വിധ ക്ലേശങ്ങളെയും ഇല്ലാതെയാക്കുന്നു. ശ്രീമദ് ഭാഗവതീ മഹാമുനികൃതേ, മഹാമുനിയായിട്ടുള്ള ശ്രീ വ്യാസദേവനാൽ എഴുതപ്പെട്ടിട്ടുള്ള ശ്രീമദ് ഭാഗവതം കിംവാ പരൈരീശ്വര, മറ്റൊരു ഗ്രന്ഥത്തിന്റെ ആവശ്യമുണ്ടോ? സദ്യോ ഹൃദ്യവരുദ്ധ്യത. സദ്യ പറഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന്, അതാണ് സദ്യ. നമ്മുടെ മലയാളത്തിലുള്ള സദ്യ അല്ല, സദ്യ പറഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് എന്നാണ് അർത്ഥം. അപ്പോ സദ്യോ പറഞ്ഞാൽ വളരെ പെട്ടെന്ന്. ഹൃദ്യവരുദ്ധ്യത, ഹൃദയത്തിൽ കുടികൊള്ളുന്നു, ഭഗവാൻ ഹൃദയത്തിൽ വസിക്കുന്നു, വാസം ഉറപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. കൃതിഭിഹി ശുശ്രൂഷുഭി തത്ക്ഷണാത്. ഇതിന്റെ വേർഡ് ടു വേർഡ് മീനിങ് ഒക്കെ താഴോട്ട് പറയുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? വളരെ ചെറിയ ലെറ്ററാ തോന്നുന്നു അല്ലെ. ഇവിടെ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്വങ്ങൾ, അഭിധേയം. ഈ ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭാഗവതേ അത്ര, ഇതിൽ, ഈ ശ്ലോകത്തിൽ 3 പ്രാവശ്യം ആവർത്തിക്കുന്നു. അത്ര എന്ന വാക്ക്, ഇതിൽ എന്നുള്ളത് 3 വട്ടം ആവർത്തിക്കുന്നു എന്ന് പറയുന്ന ഈ ഒരു ശ്ലോകത്തില്. എവിടേക്കാണ്? കൈതവോ അത്ര, വാസ്തവം അത്ര, വരുദ്ധ്യതേ അത്ര. ഇങ്ങനെ 3 വട്ടം ഈ അത്ര എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. ഇതിൽ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഈ ശ്ലോകത്തിൽ 3 പ്രാവശ്യം ആവർത്തിക്കുന്നു. ധർമ്മപ്രോഞ്ചിത കൈതവോ, ഭൗതികമായി പ്രേരിതമായ എല്ലാ ധർമ്മങ്ങളെയും ധർമ്മ അർത്ഥ കാമ മോക്ഷ പൂർണ്ണമായും നിരസിക്കുന്നു. അപ്പോൾ ശ്രീമദ് ഭാഗവതം ധർമ്മ അർത്ഥ കാമ മോക്ഷത്തെ നിരസിക്കുകയാണ് ചെയ്യുന്നത്. പരമോ, പരമസത്യത്തെ പ്രതിപാദിക്കുന്നു. നിർമത്സരാണാം സതാം വേദ്യം, നിർമ്മല ഹൃദയരായ ഭക്തർക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്ന വിധം. അതാണ് നിർമത്സരാണെന്ന് പറഞ്ഞാൽ മത്സര ബുദ്ധി ഇല്ലാത്ത അല്ലെ. സദാം എന്ന് പറഞ്ഞാൽ ഭക്തന്മാർക്ക്, വേദ്യം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുക. നിർമ്മല ഹൃദയരായ ഭക്തർക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്ന വിധം. വാസ്തവം അത്ര വസ്തു, യാഥാർത്ഥ്യത്തെ മിഥ്യയിൽ നിന്നും വേർതിരിക്കുന്നു. അപ്പോ ഭഗവാൻ
മിഥ്യയല്ല അല്ലെ, യാഥാർത്ഥ്യത്തെ, ഭഗവാനാണ് യാഥാർത്ഥ്യം, യാഥാർത്ഥ്യത്തെ മിഥ്യയിൽ നിന്നും വേർതിരിക്കുന്നു. ശിവദം ഏവരുടെയും ക്ഷേമ താത്പര്യാർത്ഥം, എല്ലാവരുടെയും മംഗളകരമായിട്ടുള്ള, എല്ലാവർക്കും മംഗളകരമായിട്ടുള്ള ഒരു കാര്യമാണ് ശിവദം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. താപത്രയ ഉന്മൂലനം, ത്രിവിധ ക്ലേശങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നു. മഹാമുനികൃതേ, മുനിശ്രേഷ്ഠനായ വ്യാസദേവനാൽ രചിക്കപ്പെട്ട ഈ ഭാഗവതം ഭഗവത് സാക്ഷാത്കാരത്തിന് ഉതകും വിധം സ്വയം പര്യാപ്തമാണ്. കിം വാപരൈരീശ്വര, മറ്റൊരു ധർമ്മശാസ്ത്രത്തിന്റെ ആവശ്യം എന്താണ്? ഈശ്വര സദ്യോ ഹൃദ്യവരുദ്ധ്യത. സ്പീഡ് കൂടുന്നുണ്ടോ? ഹരികൃഷ്ണ കൂടുന്ന പറയണം കേട്ടോ, ഞാനത് കുറയ്ക്കാട്ടോ. ഞാൻ ഒരു ഫ്ലോയിൽ അങ്ങനെ പോവാണ്. ഞാൻ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ പറഞ്ഞ ഇത്തിരി സ്ലോ ആക്കാം. ഒരാളുടെ മനസ്സിൽ തൽക്ഷണം ഭഗവാൻ വാസമുറപ്പിക്കുന്നു. അപ്പൊ സദ്യോ ഹൃദ്യവരുദ്ധ്യത, ഈശ്വര സദ്യോ ഹൃദ്യവരുദ്ധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ മനസ്സിൽ തൽക്ഷണം ഭഗവാൻ വാസമുറപ്പിക്കുന്നു. കൃതുഭിഹി ശുശ്രൂഷുഭി സച്ചനാത്, സവിനയത്തോടെ, കൃതുഭിഹി പറയുമ്പോ സവിനയത്തോടെ, സശ്രദ്ധമായി, ശുശ്രൂഷുഭി സശ്രദ്ധമായി, അങ്ങനെയാണ് ഭാഗവതം കേൾക്കേണ്ടത് അല്ലെ, സശ്രദ്ധമായി. തച്ചനാത് ആ സമയം തന്നെ, പെട്ടെന്ന് തന്നെ അല്ലെ, സവിനയത്തോടെ സശ്രദ്ധമായി ഭാഗവത സന്ദേശം ശ്രവിക്കുന്ന അങ്ങനെയുള്ള ആളുടെ ഹൃദയത്തിൽ അതേ നിമിഷത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഹൃദയത്തിൽ വാസമുറപ്പിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ പിക്ചറൈസേഷൻ ആണ് സംബന്ധ, ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധം പുനഃസ്ഥാപിക്കുക. ആദ്യത്തെ കാര്യം എന്താണ്? ഭഗവാൻ ആരാണെന്ന് പറഞ്ഞു തന്നു, നമ്മൾ ആരാണെന്ന് പറഞ്ഞു തന്നു. അപ്പൊ നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം, അത് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിലുള്ളത് അഭിധേയ. ഇവിടെ പറയുന്നു, എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നേ? പരമസത്യം, അത് ഭഗവാനാണ് അല്ലെ, അത് ഭാഗവതത്തിന്റെ പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പരമസത്യമായിട്ടുള്ളത് ഭഗവാൻ, ആ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉദ്ഭവിക്കുന്നത്. പരമസത്യത്തിന് പുറത്ത് ഒന്നും നിലവിലില്ല, ആകെയുള്ള യാഥാർത്ഥ്യം. ഇപ്പൊ പരമമായ സത്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അഹം സർവസ്യ പ്രഭു, എല്ലാം ഭഗവാൻ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. പരമസത്യത്തിന് പുറത്തും ഒന്നും നിലവിലില്ല. മത്ത പരതരം നാണ്യത് കിഞ്ചിതത്തി ധനഞ്ജയ, ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ആകെയുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഇനി പരമസത്യത്തിന്റെ വിവരിച്ചു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് വിവരിച്ചു, പ്രണമിച്ചു, ധ്യാനിച്ചു. വ്യക്തിത്വമുള്ളത് ജീവാത്മാവ് അംശമാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ പരമസത്യമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് വിവരിച്ചു, പ്രണമിച്ചു, ധ്യാനിച്ചു. വ്യക്തിത്വമുള്ളത് പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ, ശ്രീമദ് ഭാഗവതം 1:2-11. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു വ്യക്തിത്വമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഭഗവാൻ എന്ന് പറയുന്നത് ഒരു എനർജിയോ അല്ലെങ്കിൽ ഒരു പ്രകാശമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും അല്ല. ഭഗവാൻ എന്ന് പറയുന്നത് നമ്മളെ പോലെ തന്നെ ഒരു വ്യക്തിയാണ്. വ്യത്യാസം എന്താണ്? ഭഗവാൻ പരിപൂർണനാണ്, നമ്മള് ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്. അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം അല്ലെ. ഭഗവാൻ പരമസത്യമാണ്, ഭഗവാന്റെ ശരീരവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. നമ്മൾ ഈ ശരീരമല്ല നമ്മൾ അല്ലെ. ശരീരം എന്ന് പറയുന്നത് നശ്വരവും ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശവുമാണ് നമ്മളെ സംബന്ധിക്കുമ്പോൾ. പക്ഷെ ഭഗവാനെ സംബന്ധിക്കുമ്പോൾ ഭഗവാന്റെ ശരീരവും ഭഗവാനും ആത്മാവും ശരീരവും തമ്മിൽ ഒരു വ്യത്യാസമില്ലാത്ത പരമസത്യമാണ് ഭഗവാൻ. ഈ 1:2-11 ഈ ശ്ലോകത്തിലുള്ള ഈ ശ്ലോകം ആർക്കെങ്കിലും അറിയോ? ഇത് ശ്രീമദ് ഭാഗവതത്തിൽ 1-ാമത്തെ സ്കന്ധത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകമാണ്. ഇത് നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. വദന്തി തത്വവിദസ്തത്വം ജ്ഞാനമദ്വയം ബ്രഹ്മേരി പരമാത്മേരി ഭഗവാനേരി ശബ്ദേരി. ഭഗവാനിധി സത്യത. അപ്പോ ഭഗവാന്റെ തന്നെ ഭാഗിക ഇതാണ് സാക്ഷാത്കാരമാണ് പരമാത്മാവ്, അതിലും താഴെയാണ് ബ്രഹ്മം എന്ന തലം. അപ്പൊ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാൻ ഒരു വ്യക്തിത്വമുണ്ട് എന്ന് മനസ്സിലാക്കിച്ചു തരുന്നതാണ് ഈ ഒരു ശ്ലോകം. ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. പരമദിവ്യോത്തമ പുരുഷനുമായുള്ള ബന്ധം, നാം ആ ബന്ധത്തിലാണ് ജീവിക്കേണ്ടത്. അത് ഭക്തിയുത സേവനം അല്ലെ. പിന്നെ ഇവിടെ ശ്രീമദ് ഭാഗവതത്തിന്റെ ഉദ്ദേശ്യം പരമസത്യത്തെ വിവരിക്കുന്നു, തകർന്ന ബന്ധം പുനഃസ്ഥാപിക്കുന്നു. അപ്പോൾ ശ്രീമദ് ഭാഗവതം, നമ്മൾ മറന്നുപോയി ഭഗവാനെ അല്ലെ. ജന്മജന്മാന്തരങ്ങളായി നമ്മൾ ഓരോരോ ശരീരം എടുത്ത് വന്ന് ഈ ശരീരബോധത്തിൽ നിന്ന് ചെയ്ത് കാമ്യ കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് എന്ത് സംഭവിക്കുന്നു? പുരുഷ പ്രകൃതി സ്തോഹി ഭൂതേ പ്രകൃതി ജാൻഗുണാൻ കാരണം ഗുണസങ്കോസ്യ അസത്യോനി ജന്മസു അല്ലെ. നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്ത് ആ കാരണം കൊണ്ട് ഓരോ നല്ലതും ചീത്തയുമായ ഓരോ യോനികളിലൂടെ കയറി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോഴാണ് നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം, ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത്?
തകർന്ന ബന്ധം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം അല്ലെ. അതാണ് ഈ ഒരു സ്ലൈഡിൽ പറഞ്ഞു തരുന്നത്. അഭിധേയ. അപ്പൊ രണ്ടാമത്തേതാണ് അഭിധേയ. ശ്രീമദ് ഭാഗവതത്തിന്റെ ഉദ്ദേശ്യം പറഞ്ഞു. ശ്രീമദ് ഭാഗവതത്തെ മഹത്വപ്പെടുത്തി. അത്യുന്നതമായ ഗ്രന്ഥം പരമസത്യത്തെ പൂർണ്ണമായും വെളിപ്പെടുത്തുന്നു. അപ്പോ ഈ ഒരു ഗ്രന്ഥത്തെ അത്യുന്നതമായ ഏറ്റവും ഫസ്റ്റ് ക്ലാസ് ലിറ്ററേച്ചർ ആണിത് അല്ലെ. അതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണത് ഫസ്റ്റ് ക്ലാസ് ആകുന്നത്? പരമസത്യമായിട്ടുള്ള ഭഗവാനെ സംബന്ധിച്ച് പരിപൂർണ ജ്ഞാനം തരുന്ന ഒരു ഗ്രന്ഥമാണ്. അതാണ് ഭാഗവതത്തിന്റെ മഹത്വം. അപ്പൊ എന്താണ് ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഭാഗവതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഭാഗവതം എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശമായതിനാൽ എല്ലാ ഗ്രന്ഥങ്ങൾക്കിടയിലും ജീവന് പ്രയോജനകരവും പ്രയോജനകരമല്ലാത്തതും കാണിക്കുന്നു. കൂടാതെ എല്ലാ ആനുകൂല്യങ്ങളുടെയും അടിസ്ഥാനം അത് ബോധ്യത്തോടെ വിവേചിച്ചിരിക്കുന്നതിനാൽ ആളുകളുടെ വ്യത്യസ്ത യോഗ്യതകളിൽ നിന്നും വ്യത്യസ്ത തത്വചിന്തകളിൽ നിന്നും ഉയർന്നു വരുന്ന ജീവയ്ക്ക് പ്രയോജനകരവും പ്രയോജനകരമല്ലാത്തതുമായ ശുപാർശകളുടെ വലിയ വൈവിധ്യത്തെക്കുറിച്ച് അത് വിലപിക്കുന്നു. ഭാഗവതം എല്ലാ ശ്രോതാക്കൾക്കും ആനന്ദം നൽകുന്നു. അങ്ങനെ എല്ലാവരെയും അത്യുന്നതമായ വസ്തു പ്രേമം പൂർണ്ണമായും നേടാൻ അനുവദിക്കുന്നു. അത് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതം എല്ലാ തരത്തിലുള്ള ആളുകൾക്കും പ്രയോജനപ്രദമാണ്. ഇവിടെ എന്താ പറയുന്നത്? എല്ലാ ആനുകൂല്യങ്ങളുടെയും അടിസ്ഥാനം അത് ബോധ്യത്തോടെ വിവേചിച്ചിരിക്കുന്നതിനാൽ ആളുകളുടെ വ്യത്യസ്ത യോഗ്യതകളിൽ നിന്നും വ്യത്യസ്ത തത്വചിന്തകളിൽ നിന്നും ഉയർന്നു വരുന്ന ജീവിക്ക് പ്രയോജനകരവും പ്രയോജനകരവുമല്ലാത്ത ശുപാർശകളുടെ വലിയ വൈവിധ്യത്തെ കുറിച്ച് അത് വിലപിക്കുന്നു. അപ്പൊ ആ ഒരു വൈവിധ്യം, നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള വൈവിധ്യത്തെ കുറിച്ച് വിലപിക്കുന്നു. നമുക്ക് എന്തേ ആവശ്യമുള്ളൂ? ശരിക്കും ഭൗതികമായിട്ടുള്ള ജ്ഞാനം അത്യാവശ്യമില്ല അല്ലെ. ശരിക്കും എന്ത് മാത്രമേ വേണ്ടുള്ളൂ? ഭഗവാനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭക്തിയുത സേവനമാണ് പ്രധാനം. നമ്മൾ ഇവിടെ ഈ ഒരു ശ്ലോകത്തില് എന്താണ് ശരിക്കും നിരാകരിക്കുന്നത്? ധർമ്മ അർത്ഥ കാമ മോക്ഷ ഈ ഒരു കാറ്റഗറിയെ കംപ്ലീറ്റ് നിരാകരിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതത്തിലുള്ള ഒന്നാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ 2ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത്. ധർമ്മ പ്രോഞ്ചിത കൈതവ, അതാണ് മെയിൻ ഇമ്പോർട്ടന്റ്. നമ്മള് ഭൗതികമായിട്ടുള്ള കാമ്യകർമ്മങ്ങളെ ഇവിടെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. വ്യത്യസ്ത വൈദിക സാഹിത്യങ്ങൾ രചിക്കുന്നതിനുള്ള ചില വ്യാസദേവന്റെ ഉദ്ദേശം. ചൈതന്യ ചരിതാമൃതം മധ്യലീല 20:122. മായാ മുഗ്ധ ജീവേര നാഹി സ്വത കൃഷ്ണ നാനാ ജീവേര കൃപായ കൈല കൃഷ്ണ വേദ പുരാണ. ബദ്ധജീവാത്മാവിന് സ്വന്തം പ്രയത്നത്താൽ തന്റെ കൃഷ്ണാബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ അഹൈതുകീ കാരുണ്യത്താൽ ഭഗവാൻ കൃഷ്ണൻ വൈദിക സാഹിത്യങ്ങളും അതിന്റെ അനുബന്ധങ്ങളായ പുരാണങ്ങളും സമാഹരിച്ചു. മിക്ക ഭാഗങ്ങളിലും വേദസാഹിത്യങ്ങൾ 4 വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നു: ധർമ്മ പുണ്യകർമ്മങ്ങൾ, അർത്ഥ സാമ്പത്തിക വികസനം, കാമ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തി, മോക്ഷം ബന്ധനത്തിൽ നിന്നുള്ള മോചനം. അപ്പൊ ഇവിടെ ചൈതന്യ ചരിതാമൃതത്തിലെ ഒരു ശ്ലോകം കോട്ട് ചെയ്തിട്ട് പറയാണ്. 20ാമത്തെ മധ്യലീല 20ാമത്തെ അധ്യായത്തിൽ 122ാമത്തെ ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. ബദ്ധജീവാത്മാവിന് സ്വന്തം പ്രയത്നത്തിനാൽ കൃഷ്ണാബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ മായയിലാണ് അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ ഭഗവാന്റെ പൊസിഷൻ അംഗീകരിക്കാൻ കഴിയില്ല. നമുക്ക് അസൂയാണ്. നമ്മളെക്കാൾ ഉയർന്ന ഒരു ജീവാത്മാവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? സ്വാഭാവികമായിട്ട് ഒരു അസൂയ ഉണ്ടാവുക അല്ലെ. നമുക്ക് ഒന്നുകിൽ ആ പൊസിഷനിൽ എത്തണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയില്ലെങ്കിലും അവരെത്താൻ പാടില്ല. അങ്ങനെയുള്ള ഒരു അസൂയുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പൊ ഭഗവാനെ കുറിച്ച് പറഞ്ഞാലും ഭഗവാൻ ആരാണെന്ന് അറിയാത്തിടത്തോളം കാലം നമ്മുടെ ആ ഒരു അസൂയ തന്നെയാണ് മുന്നിൽ വരിക. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് കൃഷ്ണാബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് സാധിക്കുന്നത്? ഭഗവാന്റെ തന്നെ അഹൈതുകീ കാരുണ്യത്താൽ വൈദിക സാഹിത്യങ്ങളും അതിന്റെ അനുബന്ധ പുരാണങ്ങളും സമാഹരിച്ചു. അപ്പൊ ഭഗവാൻ തന്നെയാണ് വ്യാസദേവൻ ശക്തിയാവേശ അവതാരമായി വന്ന് വേദങ്ങളും പുരാണങ്ങളും ഒക്കെ നമുക്ക് തന്നിട്ടുള്ളത്. ഇവിടെ കുറച്ച് പിക്ചർ വലുതാക്കാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ വലുതാക്കുമ്പോ അത് കാണുന്നില്ല സൈഡോട്ടായിട്ട്. ഇവിടെ പറയുന്നത് നമ്മള് എന്തൊക്കെയുണ്ട്? നമുക്ക് സ്ക്രിപ്റ്റേഴ്സ്, ഹിന്ദു സ്ക്രിപ്റ്റേഴ്സിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്രുതി, സ്മൃതി, ഇതിഹാസ, പുരാണ, അഗമ, ദർശന. അപ്പൊ ശ്രുതിയിൽ എന്തൊക്കെ വരുന്നു? വേദങ്ങള്, സംഹിതകള്, ബ്രഹ്മണ 23, ആരമ്യക 7, ഇങ്ങനെ കുറെ കാറ്റഗറിയിൽ നമുക്ക് കുറെ ബുക്സ് തന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നിരിക്കുന്നത് ആരാണ്? എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല, വളരെ സ്മോൾ ലെറ്റേഴ്സ് ആയതുകൊണ്ട്.
അപ്പൊ ഇതൊക്കെ നമുക്ക് തന്നിരിക്കുന്നത് ആരാണ്? വേദവ്യാസനാണ് അല്ലെ. ഇതൊക്കെ എഴുതിയിരിക്കുന്നത് വേദവ്യാസനാൽ നൽകപ്പെട്ടിട്ടുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഹൈതുകി കാരുണ്യത്താൽ ഭഗവാന്റെ അല്ലെ. നമുക്ക് ഭഗവാനെ മറന്നു പോയിരിക്കുന്നു. ആ മറന്നുപോയ നമുക്ക് ഭഗവാനെ കുറിച്ച് തിരിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ട് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും വേണ്ടിയിട്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ തന്നിട്ടുള്ളതാണ് ഈ സാഹിത്യങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളും ഒക്കെയും. ധർമ്മ പ്രോഞ്ചിത കൈതബോധ. ശ്രീമദ് ഭാഗവതം ഭൗതിക പുരോഗതിയെ ലക്ഷ്യം വെച്ചുള്ള ധർമ്മകർമ്മങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുന്നു. അപ്പോ നമ്മള് ഭൗതികമായിട്ടുള്ള കാമ്യകർമ്മങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുന്നു ശ്രീമദ് ഭാഗവതം. പുരുഷാർത്ഥം, ധർമ്മർത്ഥ കാമ മോക്ഷം കൈതവ ധർമ്മമാണ്. അപ്പൊ ഈ 4 ധർമ്മങ്ങളെ കൈതവ ധർമ്മം എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം നിരസിച്ച ധർമ്മകർമ്മത്തിന്റെ ഒരു വശം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നേ. ഇത് ഗോലോക വൃന്ദാവന ധാമാണ് അല്ലെ. ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് പതിച്ചു പോകുന്നു ഒരു ജീവാത്മാവായിട്ട്. അതായത് ഭുജിക്കുക, ശയിക്കുക, ഭയപ്പെടുക, സംയോഗിക്കുക എന്നിവയാലുള്ള ആസ്വാദനം. ഇത് മാത്രമാണ് ഈ ഒരു ഭൗതിക ലോകത്ത് വന്നിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ടം അതാണ് ഇവിടെ കാണിക്കുന്നത്. ഗർഭോദക ശായി വിഷ്ണുവും അദ്ദേഹത്തിന് മഹാവിഷ്ണുവിൽ നിന്ന് വന്നിട്ടുള്ള ബ്രഹ്മാവും അതുപോലെ എല്ലാവരും ഇതിനകത്ത് ഉൾപ്പെട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ പറയുന്നു മനുഷ്യർ നിയന്ത്രിതരും മൃഗങ്ങൾ അനിയന്ത്രിതരുമാണ്. അപ്പൊ മനുഷ്യരായിട്ടുള്ളവർക്ക് ഒരു നിയന്ത്രിതമായിട്ട് എല്ലാം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഇതിന് അനിയന്ത്രിതമായിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ജീവിവർഗത്തിലാണ് ഏത് വരുന്നത്? മൃഗങ്ങളൊക്കെ വരുന്നത് അല്ലെ. അവർക്ക് ഒന്നിനും ഒരു ലിമിറ്റും ഇല്ല, എല്ലാം അൺലിമിറ്റഡ് ആയിട്ട് ആസ്വദിക്കാം. ഇനി വേദങ്ങൾ, ഗ്രന്ഥങ്ങൾ ഒക്കെ തരുന്നു. എന്ത് പറഞ്ഞു തരുന്നു? ഭഗവാൻ നിർദ്ദേശിക്കുന്ന ആചാരങ്ങൾ അല്ലെ. ഭഗവാൻ നിർദ്ദേശിക്കുന്ന ആചാരങ്ങളാണ് ഗ്രന്ഥങ്ങളും വേദങ്ങളും. ഭഗവാൻ പറഞ്ഞു വേദേശ സർവൈരഹമേവ വിദ്യം വേദാന്തകൃത് വേദവിദേഹ ചാഹം. അപ്പോ ഈ വേദങ്ങളും ഗ്രന്ഥങ്ങളും നമുക്ക് ധർമ്മം പറഞ്ഞു തരുന്നു. പിന്നെ ഈ ധർമ്മ അർത്ഥ കാമ മോക്ഷത്തിൽ എന്ത് വരുന്നുണ്ട്? നിയന്ത്രിതമായ ഇന്ദ്രിയ സംതൃപ്തി വരുന്നുണ്ട്. ക്രമേണ ആത്മാവിന്റെ ബോധം ഉയർത്തുക. അതായത് ലാസ്റ്റ് സ്റ്റെപ്പ് മോക്ഷ പറഞ്ഞിട്ടുണ്ട് അവിടെ അല്ലെ. ആ ഒരു സ്റ്റേജ് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആത്മാവിന്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കും. ആ ഒരു തലത്തിൽ എത്തുമ്പോൾ ആത്മാവ് അസംതൃപ്തനാണ് ആത്മീയമായതിനാൽ പിന്നെ മോക്ഷത്തിലേക്ക് പോകുന്നു. അതായത് ഈ ഒരു സൈക്കിളാണ് ഇവിടെ പറയുന്നത്. ധർമ്മ അർത്ഥ കാമ മോക്ഷ എന്നുള്ള സൈക്കിളാണ് ഇവിടെ പറയുന്നത്. നിയന്ത്രിതമായിട്ട് ഇന്ദ്രിയങ്ങളൊക്കെ ആസ്വദിച്ചു അവസാനം നമുക്കൊരു നിരാശ വരികയാണ് ചെയ്യുന്നത്. ആ നിരാശയിൽ നിന്നാണ് നമ്മൾ ഈ ഇതിൽ നിന്നൊക്കെ, അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് മോക്ഷം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ കടക്കുന്നത്. ഏതിലൂടെ? ധർമാർത്ഥ കാമ മോക്ഷത്തിലൂടെ. എന്നാൽ ഇവിടെ പറയുന്നു എന്താണ്? യഥാർത്ഥ ധർമ്മം, അതായത് ശ്രീമദ് ഭാഗവതം ഈ പറഞ്ഞ ധർമാർത്ഥ കാമ മോക്ഷത്തൊക്കെ നിരസിക്കുന്നു. പിന്നെ എന്ത് സ്ഥാപിക്കുന്നു? നമ്മുടെ യഥാർത്ഥ ബന്ധം ഭഗവാനുമായിട്ടാണെന്ന് മനസ്സിലാക്കിച്ചു തരുന്നു. പിന്നെ യഥാർത്ഥ ധർമ്മം ശ്രീമദ് ഭാഗവതത്തില് 1-ാമത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തില് 6-ാമത്തെ ശ്ലോകം അറിയോ ആർക്കെങ്കിലും ചൊല്ലാൻ? സവൈ പുംസാം പരോ ധർമ്മോ യദോ ഭക്തിരതോക്ഷജേ അഹൈതുകി അപ്രതിഹതാത്മാ സുപ്രസീദതി. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സവൈ പുംസാം പരോ ധർമ്മോ, ഏതൊരു വ്യക്തിക്കും അല്ലെ, സ ആ വ്യക്തിക്ക്, വൈ എന്ന് പറഞ്ഞാൽ നിശ്ചയമായും. അപ്പൊ ഏതൊരു വ്യക്തിക്കും നിശ്ചയമായിട്ടുള്ള ഒരേ ഒരു ധർമ്മം, പരമമായ ധർമ്മം എന്ന് പറയുന്നത് അധോക്ഷജനായിട്ടുള്ള ഭഗവാന് ഭക്തിയുത സേവനം ഏർപ്പെടുത്തലാണ് അല്ലെ. എങ്ങനെയുള്ള ഭക്തിയുത സേവനം? അഹൈതുകി അപ്രതിഹത. അഹൈതുകി പറഞ്ഞു കഴിഞ്ഞാല് ഹേതുവില്ലാതെ, കാരണമില്ലാതെ, അകാരണമായിട്ട് ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാം. പിന്നെയോ അപ്രതിഹത, നിർവിഘ്നം, ഇടതടവില്ലാതെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഒരു മനുഷ്യന്റെ ധർമ്മം, പരമമായ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതം സ്ഥാപിക്കുന്നു യഥാർത്ഥ ധർമ്മം അഥവാ വ്യക്തിത്വം, സനാതന ധർമ്മം അതാണ്. അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ഭഗവാന്റെ ഭക്തിയുത സേവനമാണ് നമ്മുടെ പരമമായ ധർമ്മം എന്ന് ശ്രീമദ് ഭാഗവതം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ധർമ്മ അർത്ഥ കാമ മോക്ഷ എന്ന് പറയുന്നതും അവസാനം ഭഗവാനിൽ എത്തുന്നതാണെങ്കിൽ ശ്രീമദ് ഭാഗവതം നേരിട്ട് ഭക്തിയിലേക്ക് എത്തുന്നതാണ്. അതാണ് ആ വ്യത്യാസം. പരമോ നിർമ്മത്സരാണാം സദാ, നിർമ്മല ഹൃദയരായ ഭക്തർക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്ന വിധം പരമസത്യത്തെ പ്രതിപാദിക്കുന്നു. അപ്പോ ശ്രീമദ് ഭാഗവതം ആർക്കാണ് മനസ്സിലാവുക? മത്സര ബുദ്ധി ഇല്ലാത്ത ഭക്തന്മാർക്ക് അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക്. ഹൃദയത്തിന് ഒരു നിർമ്മലത അല്ലെങ്കിൽ എന്താ പറയാ ശുദ്ധത അല്ലെ, അത് വേണം. നിർമ്മല ഹൃദയരായിരിക്കണം അവര്. അതാണ്, അങ്ങനെയുള്ളവർക്കാണ് ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരമധർമ്മം, പരമസത്യം വെളിപ്പെടുത്തി. ഇത് ഭക്തൻ. യോഗ്യത നിർമ്മത്സരാണാം
അതായത് പൂർണ്ണമായും ഈർഷ്യയിൽ നിന്ന് മുക്തമായി. ഈർഷ്യ പറഞ്ഞാൽ എന്താണ്? അസൂയ ഇല്ലാതിരിക്കുക അല്ലെ? അതാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈർഷ്യ മനസ്സിലാക്കൽ എങ്ങനെയാണ്? ഈർഷ്യ അല്ലെങ്കിൽ അസൂയ അത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? വെറുപ്പോടെയുള്ള ആരാധനയുടെയും മറ്റൊരാളുടെ കൈവശമുള്ള എന്തെങ്കിലും ലഭിക്കാനുള്ള ആഗ്രഹത്തിന്റെയും ഒരു വികാരം അസൂയ എന്നത് ഒരു വികാരമാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ ഉയർന്ന ഗുണമോ നേട്ടമോ കൈവശമോ ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒന്നുകിൽ അത് ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ മറ്റേയാൾക്കത് ഇല്ലായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നു. അതായത് മറ്റൊരാൾക്ക് നമ്മളുടേതിനേക്കാൾ മികച്ച ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് അപ്പൊ നമുക്ക് അയാൾക്കത് ഒന്നിക്കിൽ അത് എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ അയാൾക്കത് കിട്ടരുത്. ഈ രണ്ടിൽ ഏതു അല്ലെ അസൂയയുടെ റിസൾട്ട് പറയുന്നത്? എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അയാൾക്ക് കിട്ടാൻ പാടില്ല, അല്ലെങ്കിൽ അത് എനിക്ക് കിട്ടണം. ഇങ്ങനെ രണ്ടായാലും എന്താണ്? അസൂയയാണ്. അസൂയയുടെ കാരണം നമ്മൾ ഏതെങ്കിലും പ്രവർത്തനം ചെയ്യുമ്പോൾ ആ പ്രവർത്തനം തന്നെ പ്രധാനമല്ല, മറിച്ച് അത് നിർവഹിക്കുന്ന പ്രചോദനമോ ആഗ്രഹമോ പ്രധാനമാണ്. ആ പ്രവർത്തനം നടത്താനുള്ള പ്രചോദനത്തെയോ ആഗ്രഹത്തെയോ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനത്തെ ഭൗതികമോ ആത്മീയമോ എന്ന് വിളിക്കാം. ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച തരേ ബലേ കാമേ, ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച തരേ ബലേ കാമ, കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധാരേ പ്രേമ നാമ. ചൈതന്യ ചരിതാമൃതം ആദ്യ ലീല 4:169. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്തുകൊണ്ട് അസൂയ വരുന്നത്? ഒന്നാമതായിട്ട് നമുക്ക് ഈ ഭൗതികതയിലുള്ളതാണ് ഇത് അല്ലെ? ഭൗതികമായിട്ട് നമ്മൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ഈ അസൂയ വരുന്നത്. പിന്നെയോ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരാള് ഇപ്പൊ രണ്ട് കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന ഒരുപോലത്തെ രണ്ട് കുട്ടികൾ, ഒരാൾ നല്ല മിടുക്കിയാണ് പഠിക്കാൻ, മറ്റേ ആൾ അത്ര മിടുക്കിയല്ല. അപ്പൊ ഒരാൾക്ക് എന്ത് പറ്റുന്നു? PhD വരെ എടുക്കാൻ പറ്റുന്നു, മറ്റേ ആൾക്ക് അധികം പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഉണ്ടാവും സ്വാഭാവികമായിട്ടും അസൂയ അല്ലെ? അപ്പൊ നമ്മൾ ഏത് വഴിക്കാണ്, അവർ കഷ്ടപ്പെട്ട് പഠിച്ചായിരിക്കും അവര് നേടിയെടുത്തിട്ടുണ്ടാവുക, പക്ഷെ ഈ ആൾക്ക് പഠിക്കാനാവുന്നില്ല, അല്ലെങ്കിൽ പഠിക്കാനുള്ള ഒരു മനസ്സില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യും? ചിലപ്പോ നോക്കി എഴുതിയിട്ടോ ഒക്കെ ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ ശ്രമിക്കും അല്ലെ? അതാണ് ഇവിടെ പ്രത്യേകിച്ച് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും പ്രവർത്തനം ചെയ്യുമ്പോൾ ആ പ്രവർത്തനം തന്നെ പ്രധാനമല്ല, മറിച്ച് അത് നിർവഹിക്കുന്ന പ്രചോദനമോ ആഗ്രഹമോ പ്രധാനമാണ്. അപ്പൊ നമ്മുടെ ആ ഒരു ഡിസയർ മാത്രമാണ്, നമ്മുടെ എന്താ പറയുക, ലക്ഷ്യം മാത്രമാണ് നോക്കുന്നുള്ളൂ, മാർഗം അത് നോക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കി തരുന്നത് അസൂയയുടെ കാരണം. പിന്നെ ഇവിടെ പറയുന്നു ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച തരേ ബലേ കാമ, കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമേ നാമ. എന്താണ് ഇതിന്റെ അർത്ഥം? ആത്മേന്ദ്രിയ പ്രീതി, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനെ എന്ത് വിളിക്കുന്നു? കാമ എന്ന് വിളിക്കുന്നു, ആഗ്രഹം അല്ലെ? കാമ എന്ന് വിളിക്കുന്നത് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നു. കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധാരേ പ്രേമ നാമ. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അതെന്താണ് പറയുന്നത്? അത് പ്രേമ. അതാണ് വ്യത്യാസം അല്ലെ? കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. കാമ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങള്, പ്രേമ എന്ന് പറയുന്നത് ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങള്. കാമ വേഴ്സസ് പ്രേമം, പ്രവർത്തനം ഒന്ന് തന്നെ, ഇന്ദ്രിയങ്ങളുടെ തൃപ്തി, കൃഷ്ണന്റെയോ നമ്മുടെയോ. അപ്പൊ രണ്ടും ഇന്ദ്രിയ സംതൃപ്തിയാണ്, പക്ഷെ ഒന്ന് നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയും മറ്റൊന്ന് ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിയും. അതാണ് വ്യത്യാസം. നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തൽ കാമം, കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തൽ പ്രേമം. കൃഷ്ണ സേവനത്തിനായുള്ള ആഗ്രഹം ഉയർച്ചയിലേക്ക് നയിക്കുന്നു, സ്വന്തം ഇന്ദ്രിയങ്ങളെ സേവിക്കാനുള്ള ആഗ്രഹം നാശത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങള്, നമ്മുടെ ആഗ്രഹങ്ങള് സഫലീകരിക്കുമ്പോൾ നമ്മൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് പതനമാണ് സംഭവിക്കുന്നത് അല്ലെ? പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുമ്പോൾ നമ്മള് ഭക്തിയിൽ ഉയരുന്നു, ആധ്യാത്മികമായി ഉയരുന്നു. കൃഷ്ണനെ സേവിച്ചുകൊണ്ട് ആത്മീയ ലോകത്ത് നാം ഒരിക്കൽ കൃഷ്ണനോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം കാരണം നാം ഭൗതിക ലോകത്തേക്ക് അയക്കപ്പെടുന്നു. ഇവിടെ നാം കൃഷ്ണനാകാൻ ശ്രമിക്കുന്നു, പക്ഷേ ക്ലേശം അനുഭവിക്കുന്നു. അപ്പോ നമുക്ക് എന്തോ കാരണം കൊണ്ട്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ധാമത്തിന് ഒരിക്കലും വീഴ്ച സംഭവിക്കില്ല എന്നാണ് പറയാ. അപ്പോ ശ്രീ പ്രഭുപാദർ തന്നെ ഒരു പർപ്പോട്ടിൽ കണ്ടത്, നമുക്ക് അറിയില്ല എന്തുകൊണ്ട് നമ്മൾ അവിടുന്ന് പതിച്ചു പോയി എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. അപ്പൊ അറിയാതെ ഏതോ കാരണം കൊണ്ട് നമ്മൾ അവിടുന്ന് പതിച്ചു പോയിരിക്കുന്നു, ഭഗവാനെ മറന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ പോലെ ആവണം എന്നുള്ളൊരു ആഗ്രഹം വന്നു പോയിരിക്കുന്നു. ആധ്യാത്മിക ലോകത്ത് അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതാണ്. ചിലപ്പോ നമ്മൾ അത്രയൊന്നും എന്താ പറയാ, നമ്മളിപ്പോ ഇവിടെ ഭൗതിക ലോകത്ത് തന്നെ നമ്മൾ കാണുമ്പോൾ പലതും കാണല്ലേ, 50% ഓഫർ, അങ്ങനെ എന്താ പറയാ, അത്രയും അൺക്വാളിഫൈഡ് ആയിട്ട് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടാവാം. ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് നമ്മളെ കൊണ്ടുപോയപ്പോ നമ്മൾ തന്നെ നമ്മുടെ കുറവ് കൊണ്ട് നമ്മൾ പതിച്ചു പോയതാവാം. അപ്പോ എന്തോ കാരണം കൊണ്ട് നമ്മൾ താഴോട്ട് വീണു പോയി, നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നു പോയി. അപ്പൊ അങ്ങനെ നമുക്ക് ഭഗവാനെ പോലെ ആകണം എന്നൊരു ആഗ്രഹം തോന്നാണ്. കൃഷ്ണനെ സേവിച്ചുകൊണ്ട് ആത്മീയ ലോകത്ത് നാം ഒരിക്കൽ കൃഷ്ണനോടൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ നിത്യബന്ധം എന്താണ്?
ഭഗവാന്റെ സേവകനാണെന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം കാരണം നമ്മൾ ഈ ലോകത്തേക്ക് അയക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു ആഗ്രഹം വന്നു പോയി, ഭഗവാനെ പോലെ നമ്മളെ എല്ലാവരും സേവിക്കണം, അല്ലെങ്കിൽ നമുക്കെല്ലാം ആസ്വദിക്കണം എന്നൊരു ആഗ്രഹം വന്നു പോയി. ഇവിടെ നമ്മൾ കൃഷ്ണനാവാൻ ശ്രമിക്കുന്നു, പക്ഷെ ക്ലേശം അനുഭവിക്കുന്നു. അപ്പൊ എല്ലാം ആസ്വദിക്കുന്നവരായി മാറാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ പിന്നെ വീട് വെക്കുന്നു, അല്ലെ കല്യാണം കഴിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ആസ്വാദനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയിട്ടല്ല. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ക്ലേശം അനുഭവിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ എല്ലാ പിക്ചർ എല്ലാം കാണുന്ന എല്ലാം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എല്ലാവരും. ഓരോരോ സ്റ്റോറീസ് ആണ്. ഇതൊന്നും സ്റ്റോറിയൊന്നും ഇപ്പൊ പറയുന്നില്ല. കാമ വേഴ്സസ് പ്രേമം, പ്രവർത്തനം ഒന്ന് തന്നെ. കൃഷ്ണൻ പുരുഷനാണ്, ഭോക്താവും അധിപനും നിയന്താവും. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലേ, ഭോക്താരം യത്ന തപസാം സർവലോക മഹേശ്വരം, അല്ലെ? ഭഗവാനാണ് പരമഭോക്താവ്. ഭഗവാൻ പുരുഷനാണ്, നാം പ്രകൃതിയാണ്. ഇതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. ഒരു സെക്കൻഡ് കേട്ടോ, ഇപ്പൊ വരാം. നാം പ്രകൃതിയാണ്, കൃഷ്ണന്റെ ആസ്വാദനത്തിന് വേണ്ടിയുള്ളത്. നമ്മുടെ ആസ്വാദനം കൃഷ്ണനുമായി സഹകരിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോ നമ്മൾ ശരിക്കും ആസ്വദിപ്പിക്കപ്പെടേണ്ട, അതായത് ഭഗവാനെ ആസ്വദിപ്പിക്കാനുള്ളവരാണ് നമ്മൾ. കാരണം നമ്മള് പ്രകൃതിയാണ്, ഭഗവാനാണ് പരമപുരുഷൻ. പുരുഷൻ എന്ന് പറയുന്നത് ഭഗവാനും നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലുള്ള നമ്മളെല്ലാം ജീവാത്മാക്കൾ എല്ലാം തന്നെ പ്രകൃതിയുടെ ഭാഗമായിട്ടാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റെ ആസ്വാദനത്തിനായിട്ടുള്ളതാണ് നമ്മള്. ഭഗവാനുമായിട്ട് സഹകരിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുന്നത്, നമ്മൾക്ക് യഥാർത്ഥ സന്തോഷം വരുന്നത്. കൃഷ്ണനെ സേവിക്കാനുള്ള ആഗ്രഹം 5 രൂപത്തിലാണ്, 5 വിധം രസങ്ങളാണ്. ശാന്തരസം, ദാസ്യരസം, സഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. ഈ 5 ഭാവത്തില് നമുക്ക് ഭഗവാന് സേവനങ്ങൾ അർപ്പിക്കാൻ സാധിക്കും. ഈ ഭൗതിക ലോകത്തിലേക്കുള്ള നമ്മുടെ വരവ്. സാദ്വേഷസമുദ്ധ്യേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഭഗവത്ഗീത 7:27. ഇതിലെന്താ പറയുന്നത്? ഈ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക് രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്വങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പോ നമ്മൾ ജനിച്ചു വീഴുന്ന സമയത്ത് തന്നെ എന്ത് വരുന്നു? ഈ ദ്വന്ദ്വങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. ഒരു ജീവാത്മാവ് ഭൂമിയിൽ ജനിക്കുമ്പോ തൊട്ട് തന്നെ ഈ ദ്വന്ദ്വമോഹത്തിലാണ് ജനിക്കുന്നത് എന്ന് പറയുന്നു. ഇതിനാൽ വ്യാമോഹിതരായിട്ടാണ് ജനിക്കുന്നത്. ഈ ഭൗതിക ലോകത്ത് ഒരാളുടെ അടിസ്ഥാന ആഗ്രഹം, ഞാൻ എല്ലാറ്റിന്റെയും കർത്താവാണ്. ഭൗതിക ലോകത്ത് സ്വയം സേവിക്കാനുള്ള ആഗ്രഹം 6 അനർത്ഥങ്ങളുടെ രൂപമാണ്. കാമം, ക്രോധം, കോപം, അല്ലെ? ലോഭം, അത്യാഗ്രഹം, മോഹം, മിഥ്യാബോധം, മതം, അഹങ്കാരം, മത്സര്യം, അസൂയ. ഈ 6 കാരണങ്ങൾ കൊണ്ടാണ് ഈ ലോകത്ത് എല്ലാവരും എന്നെ സേവിക്കണം, അല്ലെങ്കിൽ ഞാനായിരിക്കണം എല്ലാറ്റിന്റെയും കേന്ദ്ര ബിന്ദു, എന്നെ പ്രതിയായിരിക്കണം എല്ലാം, എന്താ പറയാ, എല്ലാവരും എന്നെ പുകഴ്ത്തണം, എന്നെ സ്നേഹിക്കണം, എന്നെ അനുസരിക്കണം. ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതി വരുന്നത് ഈ 6 കാരണങ്ങൾ കൊണ്ടാണ്. എന്തൊക്കെയാണത്? കാമ, ക്രോധ, ലോഭ, മോഹ, മത, മത്സര്യം. ഈശയുടെ മൂല കാരണം കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രമായി ആസ്വദിക്കാനുള്ള ആഗ്രഹം. ഞങ്ങളുടെ ആസ്വാദനത്തെ പിന്തുണയ്ക്കാത്ത എന്തും നമ്മുടെ ഈശയെ കൂടുതൽ വളർത്തുന്നു. അതിനാൽ ഒരു ഭൗതികവാദിക്ക് വിജയം അഭിമാനവും പരാജയം ഈശയുമാകുന്നു. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം വിജയവും പരാജയവും കൃതജ്ഞതയും വിനയവും നൽകുന്നു. അപ്പോ ഒരു ഭൗതികവാദിക്ക് വിജയം അല്ലെങ്കിൽ നമ്മൾ സക്സസ് ആണെങ്കിൽ അവർക്ക് എന്ത് വരും? അവർ പ്രൗഡ് ആവും, അല്ലെ? അതുപോലെ അവര് തോറ്റുപോയാലോ അവര് ഈർഷ്യ, അതായത് ജയിച്ചവരോട് അസൂയ, അതാണ് ഉണ്ടാകുന്നത്. നമ്മൾ തോറ്റു പോകുമ്പോൾ ജയിച്ചവരോട് അസൂയ ഉണ്ടാകുന്നത്. ഭക്തനെ സംബന്ധിച്ചത് എന്താണ് വരുന്നത്? വിജയം എന്ന് പറയുന്നത് ഭഗവാനോട് നന്ദി പ്രകടിപ്പിക്കുന്നു. ഭക്തൻ പരാജയപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഭഗവാനോട് വിനയാന്വിതനാകുന്നു, അല്ലെ? വിനയമാണ് കിട്ടുന്നത്. അപ്പൊ ഭക്തനെ സംബന്ധിച്ചിടത്തോളം വിജയവും പരാജയവും കൃതജ്ഞതയും വിനയവും നൽകുന്നു. പരമോ നിർമത്സരാണാം സദാ. മനസ്സിലാവുന്നില്ല എല്ലാവർക്കും എടുക്കുന്നത്? പരമോ നിർമത്സരാണാം സദാ. ഹൃദയശുദ്ധിയുള്ള ഈർഷ്യയില്ലാത്ത ഭക്തർക്ക് മാത്രമേ ശ്രീമദ് ഭാഗവതം മനസ്സിലാവുകയുള്ളൂ. അതായത് നമ്മുടെ ഉള്ളില് അസൂയ അങ്ങനെ ഒന്നും അസൂയയില്ലാത്ത ആളുകൾക്ക് മാത്രമേ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. ശ്രീമദ് ഭാഗവതം വെളിപ്പെടുത്തുന്നു കൃഷ്ണന്റെ സേവനം അനുഷ്ഠിക്കുന്നതിൽ പൂർണ്ണ സംതൃപ്തനാണ്.
അപ്പൊ ശ്രീമദ് ഭാഗവതം നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനാണ് പറഞ്ഞു തരുന്നത്. ഭക്തരല്ലാത്തവരോട് ഈർഷ്യല്ല, ലൗകികമായി ബുദ്ധി സംതൃപ്തിക്ക് രുചിയില്ല. അപ്പൊ ഒരു ഭക്തൻ എന്തുണ്ടാവില്ല? ആരോടും തന്നെ ഈർഷ്യ ഉണ്ടാവില്ല അല്ലെ? ഭക്തരല്ലാത്തവരോട് ഈർഷ്യയില്ല, ലൗകികമായ ഇന്ദ്രിയ സംതൃപ്തിക്ക് രുചിയില്ല. അപ്പൊ ഈ ഭക്തന്മാർക്ക് ഈർഷ്യയില്ല അല്ലെങ്കിൽ അസൂയയില്ലാത്തതിന്റെ കാരണം എന്താണ്? അവർക്ക് ഈ ലൗകികമായിട്ടുള്ള യാതൊന്നിനോടും ആഗ്രഹം ഇല്ലാത്തത് കൊണ്ട് അല്ലെ? അതുകൊണ്ടാണ് അവർക്ക് അത്തരത്തിലുള്ള ആളുകളോടൊന്നും ഈർഷ്യ അല്ലെങ്കിൽ അസൂയ ഒന്നും ഉണ്ടാവുന്നില്ല. വേദ്യം വാസ്തവമത്ര വസ്തു, പരമസത്യത്തെ വിവരിക്കുന്നു. പരമസത്യത്തെ, വസ്തു പരമമായ സത്യം ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഉദ്ഭവങ്ങൾ, സ്വതന്ത്ര വ്യക്തിത്വം, തത്വം, ജന്മാദ്യസ്യ യതോ, അവനിൽ നിന്ന് സ്വതന്ത്രമായി ഒന്നുമില്ല. മായ, കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രമായി എന്തും കാണൽ. ആത്മീയ ലോകം, അതായത് ഭഗവാനുമായിട്ടുള്ള ബന്ധം, ആത്മീയ ലോകം, സൃഷ്ടി സ്ഥിതി സംഹാരം. ഇത് ഭൗതിക ലോകത്താണ് എന്തുള്ളത്? സൃഷ്ടി സ്ഥിതി സംഹാരം. ആത്മീയ ലോകത്ത് സൃഷ്ടിസ്ഥിതി സംഹാരം ഇതൊന്നുമില്ല. ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മള് ഭൗതിക ലോകത്തിലേക്കല്ല വരുന്നത്, നേരെ ആത്മീയ ലോകത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമസത്യമാണ്. ഭഗവാനിൽ നിന്ന് വേറിട്ട് യാതൊന്നും, ഈ ജന്മാദ്യസ്യ യതോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൃഷ്ടിസ്ഥിതി സംഹാരം ഇതൊക്കെ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാനാണ് അതിന്റെ നിയന്താവ്, കൺട്രോളർ. മായ, കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രമായി എന്തും കാണൽ. അപ്പൊ ഭഗവാനെ മാറ്റി നിർത്തി നമ്മൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അതെന്താണ്? മായയാണ് അല്ലെ? ഭഗവാനെ വെച്ച് കാണണം നമ്മൾ. ഭഗവാനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാത്തിനെയും കാണണം. വേദ്യം വാസ്തവം അത്ര വസ്തു, പരമമായ സത്യത്തെ വിവരിക്കുന്നു. ഇത് കാണാൻ പറ്റുന്നില്ല, എനിക്ക് സ്ലൈഡ് പറഞ്ഞു തരണമെങ്കിൽ കാണാൻ പറ്റുന്നില്ല. കൃഷ്ണ, സുപ്രീം പേഴ്സണാലിറ്റി ഓഫ് ഗോഡ് ഹെഡ്, ആദി പുരാണം. അതായത് ഭഗവാനിൽ നിന്ന് നേരിട്ട് വന്നിട്ടുള്ള അവതാരമാണ് ആരെ? ബലരാമൻ. ബലരാമനിൽ നിന്നുള്ള വിസ്തരണങ്ങളാണ് അനിരുദ്ധ, വാസുദേവ, സംകർഷണ, പ്രദ്യുമ്ന അല്ലെ? ഈ 4 വിസ്തരണങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളത് പറയുന്നു നാരായണൻ. നാരായണനിൽ നിന്ന് വീണ്ടും 4 വിസ്തരണങ്ങൾ വരുന്നു. അനിരുദ്ധ, വാസുദേവ, മഹാസംഘർഷണ, പ്രദ്യുമ്ന. പിന്നെ മഹാസംഘർഷണനിൽ നിന്നാണ് പുരുഷാവതാരങ്ങൾ. കർണോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു. ഇവരൊക്കെ വരുന്നത് മഹാസംഘർഷണനിൽ നിന്നാണ്. ഗർഭോദകശായി വിഷ്ണു ആണ് നാഭീപത്മത്തിൽ നിന്ന് ബ്രഹ്മാവിന് ജന്മം കൊടുക്കുന്നത്. ഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന് തന്നെയാണ് ലോർഡ് ശിവ ഇവിടെ കാണിക്കുന്നത്. ഗുണ അവതാരാണ്. ഭഗവാന്റെ തന്നെ ഗുണ അവതാരങ്ങളാണ് ബ്രഹ്മാവും ശിവനും. ഇവിടെ ഭഗവാന്റെ തന്നെ മറ്റൊരു വിസ്തരണം, അന്തരംഗ ശക്തിയാണ് രാധാറാണി. രാധാറാണിയുടെ അവതാരമാണ് ലക്ഷ്മി ദേവി, മഹാമായ. പിന്നെ മഹാമായ ഇതൊക്കെ രാധാറാണിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ദുർഗ, കാളി, പിന്നെ വിരാട് പുരുഷ, യൂണിവേഴ്സൽ ഫോം, അത് ഭഗവാന്റെ തന്നെ ഫോമാണ്. കൃഷ്ണ അവതാരാസ്, ദശാവതാര, മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, രാമ, ബലരാമ, ബുദ്ധ, കൽക്കി. ലീലാവതാര, മന്വന്തരാവതാര, യുഗാവതാര. ഇതൊക്കെ നമ്മൾ അടുത്ത അധ്യായത്തിൽ പഠിക്കുന്നതാണ് കേട്ടോ. 3ാമത്തെ അധ്യായത്തിൽ ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ്. ഇതൊന്നും ഒരുപാട് അങ്ങ് പോണ്ട. വേദ്യം വാസ്തവം അത്ര വസ്തു ശിവതം അല്ലെ? പരമമായ സത്യത്തെ വർണ്ണിക്കുന്നു. ഇപ്പൊ ഭഗവാന്റെ തന്നെ അവതാരത്തെ കുറിച്ചാണ് ഇവിടെയും പറയുന്നത്. ശിവതം താപത്രയ ഉന്മൂലനം, പരമസത്യവുമായി ബന്ധപ്പെട്ട് എല്ലാം കാണുന്നതിന്റെ ഫലം. വസ്തു മനസ്സിലാക്കുക, നമ്മെ തന്നെ മനസ്സിലാക്കുക. പരമസത്യമായ ശ്രീകൃഷ്ണ ഭഗവാൻ, ശ്രീകൃഷ്ണനിൽ നിന്ന് യഥാർത്ഥ ഭഗവാനാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ എന്ന് മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക, വസ്തുവുമായുള്ള നമ്മുടെ ബന്ധം മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ 3 കാര്യങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്. ഭഗവാൻ ആരാണ്, നമ്മൾ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്. ശിവതം, എല്ലാ ഐശ്വര്യം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കുന്നു. പിന്നെ താപത്തിന് ഉന്മൂലനം, ഈ 3 വിധ ക്ലേശങ്ങളിൽ നിന്ന് നമ്മള്
പുറത്ത് കടക്കുന്നു. എല്ലാം ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെടുത്തി കാണുന്നു. അപ്പൊ കാണുന്നതിന്റെ ഒക്കെയും ഭഗവാനെ കാണാൻ നമുക്ക് സാധിക്കുന്നു. ഭൗതിക ക്ലേശങ്ങൾ നിസ്സാരമായി തീരുന്നു. ദുരിതങ്ങൾ സന്തോഷത്തിന്റെ ഉറവിടം. കൃഷ്ണനോട് കൂടുതൽ അടുപ്പം തോന്നുന്നു. ഉദാഹരണം കുന്തിദേവി. ഇവിടെ ഉദാഹരണം കുന്തിദേവി പറയാൻ കാരണം കുന്തി മഹാറാണി ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട് കുന്തിസ്തുതിയിൽ. കുന്തി മഹാറാണി പറയുന്നത് ഇനിയും വിപത്തുകൾ വന്നോട്ടെ എനിക്ക്, കാരണം അപ്പോഴൊക്കെ ഭഗവാനെ വിളിക്കുമല്ലോ, അപ്പൊ ഭഗവാൻ അടുത്ത് വരുമല്ലോ. ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ആ പുനർഭവ ദർശനം, ഈ ഭവം ഈ ലോകത്തേക്ക് പിന്നെ വരേണ്ടതില്ല എന്ന് കുന്തി മഹാറാണി പറയുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് ഭൗതികമായ ക്ലേശങ്ങളെ ഒട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല, അല്ലെ? അത് വളരെ നിസ്സാരമായിട്ട് കാണുന്നു എന്നാണ് പറയുന്നത്. പരമസത്യവുമായി ബന്ധപ്പെട്ട് എല്ലാം കാണുന്നതിന്റെ ഫലം യോഗ്യത. സ്ഥാവര ജംഗമ ദേഖി ന ദേഖി താരമൂർത്തി സർവത്ര ഹായ നിജ ഇഷ്ടദേവ സ്ഫൂർത്തി. ചൈതന്യ ചരിതാമൃതം മധ്യലീല 8:274. മഹാഭാഗവത ഭക്തൻ തീർച്ചയായും ചരാചരങ്ങളെല്ലാം കാണുന്നു, പക്ഷെ അവൻ അവയുടെ രൂപങ്ങൾ കൃത്യമായി കാണുന്നില്ല. മറിച്ച് എല്ലായിടത്തും അവൻ ഉടനടി കാണുന്നത് ഭഗവാന്റെ രൂപമാണ്. ചൈതന്യ ചരിതാമൃതം മധ്യലീല എന്നതിലേക്കുള്ള ശ്രീ പ്രഭുപാദരുടെ ഭാവാർത്ഥം. പ്രതാപരുദ്ര രാജാവിന്റെ മകനുമായി ചൈതന്യ മഹാപ്രഭു നടത്തിയ കൂടിക്കാഴ്ചയുടെ കഥ. പ്രഭാത നടത്തത്തിനിടെ ശ്രീ പ്രഭുപാദർ മഞ്ഞുകട്ടി തകർക്കുന്നു. അപ്പോ ഇത് എന്താ പറയുന്നത്? ഒരു ശുദ്ധ ഭക്തൻ എന്ത് ചര അചര അല്ലെ, ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കുന്നു. ഇതാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. ഇതിന് 2 ഉദാഹരണങ്ങൾ പറയുന്നുണ്ട് ഇവിടെ. പ്രതാപരുദ്ര മഹാരാജാവിന്റെ മകൻ, അദ്ദേഹം കുറച്ച് കറുത്ത നിറത്തിലുള്ള ആളായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ കറുത്ത നിറത്തിലുള്ള രാജകുമാരനെ കണ്ടപ്പോ അവരിലും ഭഗവാനെ ദർശിക്കുന്നു ചൈതന്യ മഹാപ്രഭു. അതുപോലെ ഇവിടെ പ്രഭാത നടത്തത്തിനിടെ ശ്രീ പ്രഭുപാദർ മഞ്ഞുകട്ടി തകർക്കുന്നു. അതായത് മഞ്ഞുകട്ട എന്ന് പറയുമ്പോ എന്താണ്? എല്ലാവരും അതിലെന്താ കാണാം? നമ്മള് സ്നോ എന്ന് പറയും അല്ലെ, സ്നോഫോൾ പറയില്ലേ? ഈ അമേരിക്കയിലൊക്കെ അങ്ങനെ അങ്ങോട്ടുള്ള രാജ്യങ്ങളിലൊക്കെ സ്നോഫോൾ ഉണ്ടാകുമല്ലോ. അപ്പൊ അത് കാണുമ്പോൾ ഭഗവാനെ എങ്ങനെയാണ് ദർശിച്ചത്? അതിനകത്തുള്ള ഊർജം, അതായത് ഒരു വെള്ളത്തിന്റെ കട്ടയാവണം അല്ലെ, ഒരു മഞ്ഞ് കട്ടയാവണമെങ്കിൽ അതിലെന്ത് വേണം? ഒരു ഊർജം പ്രവർത്തിക്കണം അല്ലെ, വെള്ളം കട്ടയാക്കുന്ന ഒരു ഊർജം. ആ ഊർജം ആരുടെയാണ്? ഭഗവാന്റെയാണ്. അപ്പൊ അതിലും ഭഗവാനെ കാണുന്നു പ്രഭുപാദര്. അതാണ് ഇവിടെ പറയുന്നത്. പരമസത്യവുമായി ബന്ധപ്പെട്ട് എല്ലാം കാണുന്നതിന്റെ ഫലം. തത്തേനുകമ്പാം സുസമീക്ഷമാണോ പുഞ്ചാനൈവാത്മകൃതം വിപാകം ബുദ്ധിർ വദതൻ നമസ്തേ ജീവേതയോ മുക്തിപതി സദായ ശ്രീമദ് ഭാഗവതം 10:14-8. ഇത് ബ്രഹ്മാവിന്റെ സ്തുതിയാണ്. അതായത് നമ്മള് ബ്രഹ്മവിമോഹന ലീല കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നതാണ്. അതെന്താ ഇവിടെ പറയുന്നത്? എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ അഹൈതുകി കാരുണ്യം അവനിൽ ചൊരിയാൻ ആത്മാർത്ഥമായി കാത്തിരിക്കുന്ന ഒരാൾ തന്റെ മുൻകാല ദുഷ്പ്രവൃത്തികളുടെ പ്രതികരണങ്ങളെ ക്ഷമയോടെ സഹിച്ച് ഹൃദയവും വാക്കും ശരീരവും കൊണ്ട് നിങ്ങൾക്ക് ആദരവോടെ പ്രണാമം അർപ്പിക്കുന്നവൻ തീർച്ചയായും മോചനത്തിന് അർഹനാണ്. കാരണം അത് അവന്റെ ശരിയായ അവകാശവാദമായി മാറിയിരിക്കുന്നു. അപ്പോ ഭഗവാന്റെ തന്നെ അഹൈതുകമായ കാരുണ്യം കൊണ്ട് അവനിൽ ചൊരിയാൻ, അതായത് കാരുണ്യം അവനിൽ ചൊരിയാൻ ആത്മാർത്ഥമായി കാത്തിരിക്കുന്ന ഒരാൾ. അപ്പൊ ഭഗവാൻ എന്നോട് കാരുണ്യം കാണിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്റെ മുൻകാല ദുഷ്പ്രവൃത്തികളുടെ പ്രതികരണങ്ങളെ ക്ഷമയോടെ സഹിച്ച്, അതായത് നമുക്ക് വരുന്ന എല്ലാ പ്രോബ്ലംസും എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് ടോളറേറ്റ് ചെയ്ത്, ഇതൊക്കെ എന്റെ പൂർവ്വജന്മ കർമ്മം കൊണ്ടുണ്ടായിട്ടുള്ളതാണെന്ന് വിചാരിച്ചുകൊണ്ട് ടോളറേറ്റ് ചെയ്ത് സഹിച്ചുകൊണ്ട് ഹൃദയവും വാക്കും ശരീരവും കൊണ്ട് ഭഗവാന് ആദരവോടെ പ്രണാമം അർപ്പിക്കുന്നവൻ. അതായത് എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്താണ്? ഹൃദ് വാക് വപു അല്ലെ, 3. അതായത് ഹൃദയം, വാക്ക്, വപു ശരീരം എല്ലാം കൊണ്ട് ഭഗവാന് പ്രണാമം അർപ്പിക്കുന്നവൻ തീർച്ചയായും മോചനത്തിനാകാനാണ്. അത് അവന്റെ ശരിയായ അവകാശവാദമായി മാറിയിരിക്കുന്നു. ഈ ശ്ലോകത്തിന് ശ്രീ പ്രഭുപാദരുടെ ഭാവാർത്ഥം. ഉദാഹരണം വസുദേവ് എന്ന കുഷ്ഠരോഗിയുടെ കഥ. അപ്പോ ഒരു വാസുദേവ് എന്ന് പറയുന്ന ഒരു കുഷ്ഠരോഗി ഉണ്ടായിരുന്നു. അദ്ദേഹം സദാ ഭഗവാനെ സ്മരിച്ചുകൊണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും അദ്ദേഹത്തിന്റെ കുഷ്ഠരോഗം ഒക്കെ മാറിപ്പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ആ ഒരു കഥ അതാണ് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭഗവാനോടുള്ള
ആ ഒരു പ്രേമം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം, ആ ഒരു സ്മരണ, അതാണ് ഭഗവാൻ എടുത്തുള്ളൂ. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അശുദ്ധി ഭഗവാൻ എടുത്തില്ല എന്നാണ് പറയുന്നത്. ഭഗവാൻ എന്താണ് നമ്മളെ ഹൃദയത്തിലുള്ള നമ്മുടെ വികാരങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ആളാണ് ഭഗവാൻ, അല്ലെ? ശ്രീല വ്യാസദേവനെ ഉപദേശിക്കുന്ന ശ്രീല നാരദ മുനിയുടെ കഥ. അപ്പൊ വ്യാസദേവനെ ഭാഗവതം എഴുതാൻ ഉപദേശിക്കുന്നത് ആരാണ്? നാരദ ബ്രഹ്മർഷിയാണ്, അല്ലെ? ആ ഒരു കഥയാണ് ഇവിടെ പിക്ചറൈസ് ചെയ്തിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് അത് കാണാന്. അത് വിടാൻ നമുക്ക് സ്കിപ്പ് ചെയ്യാം. കിംവാ പരേ, ഈ ഭാഗവതം ഭഗവത് സാക്ഷാത്കാരത്തിന് ഉതകും വിധം സ്വയം പര്യാപ്തമാണ്. ആകയാൽ മറ്റൊരു ധർമ്മശാസ്ത്രത്തിന്റെ ആവശ്യം എന്താണ്? അപ്പൊ വേറൊരു ശാസ്ത്രത്തിന്റെ ആവശ്യമില്ല. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാന്റെ നാമത്തിലേക്ക് തിരിച്ചു പോകാൻ നമ്മളെ പ്രാപ്തമാക്കാൻ യോഗ്യമായിട്ടുള്ള അതിനുള്ള പ്രാപ്തിയുള്ള സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു പുസ്തകമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. മറ്റൊരു പുസ്തകത്തിന്റെ ആവശ്യമില്ല. ഈശ്വര സദ്യോ ഹൃദ്യ വരുത്യതേത്ര. ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ ഒരു ഭക്തൻ ശ്രീകൃഷ്ണനെ ഹൃദയത്തിൽ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. ഇതാണ് പരമഹംസ. അതായത് ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രമായതുകൊണ്ട് തന്നെ ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നത് കൊണ്ട് തന്നെ, കാതുകളിലൂടെ നമ്മൾ കേൾക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു. മാത്രമല്ല അവിടെ ഭഗവാൻ വന്ന് പ്രതിഷ്ഠിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഋതുഭിഹി ശുശ്രൂഷുഭിസ്തക്ഷണ. ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ ഒരു ഭക്തൻ ശ്രീകൃഷ്ണനെ ഹൃദയത്തിൽ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. ഇതാണ് പരമഹംസ. അതായത് ഭാഗവത ശ്രവണം കൊണ്ടുണ്ടാകുന്ന ഒരു വലിയൊരു മാറ്റം, നമ്മളിലേക്ക് വരുന്ന മാറ്റമാണ് എന്ത്? ആ ഭക്തന്റെ ഹൃദയത്തിൽ അപ്പോൾ തന്നെ ഭഗവാൻ ഇരിക്കുകയാണ് ചെയ്യുന്നത്. തത്ക്ഷണാത് എന്ന്, വളരെ പെട്ടെന്ന്. അതാണ് പരമഹംസ എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് താമസം വിന ഇവിടെ കാണിക്കുന്ന യോഗ്യത കൃതിപിഹി. നമുക്ക് യോഗ്യത എന്താണോ കൃതിപിഹി, അതായത് ഭക്തി ഉന്മുഖി സുകൃതി, ഭക്തി നിക്ഷേപം, പുണ്യ നിക്ഷേപം എങ്ങനെ വർദ്ധിപ്പിക്കാം? കൃതിപിഹി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സവിനയം ശ്രദ്ധിക്കുക, അല്ലെ? സവിനയം കേൾക്കുക. നമ്മൾ അത്രയും വിനയാനിത്യനായിട്ട് വേണം ശ്രീമദ് ഭാഗവതം കേൾക്കാൻ. ശുശ്രൂഷുഭി, സശ്രദ്ധം കേൾക്കണം. വിനയത്തോടെ സശ്രദ്ധം കേൾക്കണം. അതാണ് അതിന്റെ യോഗ്യത എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളില് ഭഗവാൻ അപ്പോൾ തന്നെ പ്രതിഷ്ഠിതമാകുന്നു എന്നാണ് പറയുന്നത്. ഹൃദയത്തിന്റെ ക്രമാനുഗതമായ ശുദ്ധീകരണം ക്രമത്തിൽ വിവിധ ഘട്ടങ്ങളിലൂടെ ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചിഃ സ്വാത്മഹത്സേവയാ വിപ്രാഹ പുണ്യതീർത്ഥ നിഷേവണ. ശ്രീമദ് ഭാഗവതം 1:2-16. അല്ലയോ ദ്വിജ സന്യാസി ശ്രേഷ്ഠരെ, സർവ പാപ നിർമുക്തരായ ശുദ്ധഭക്തരുടെ സേവനത്തിലൂടെ മഹത് സേവനമാണ് നിർവഹിക്കപ്പെടുന്നത്. അത്തരം സേവനങ്ങളിലൂടെ വാസുദേവ സന്ദേശങ്ങൾ ശ്രമിക്കാനുള്ള അഭിരുചി ഒരാൾ നേടുന്നു. ശ്രീ നാരദമുനിയുടെ ആത്മീയ പരിവർത്തനം. അപ്പോ ഇവിടെ പറയുന്നത് നമ്മള് മഹത് സേവ, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മൾ ആചാര്യന്മാരായിട്ടുള്ള ഭക്തി എന്താ പറയാ പൂർവ്വ ആചാര്യന്മാരായിട്ടുള്ള ശുദ്ധ ഭക്തന്മാരുടെ സേവനം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് മഹത് സേവയാണ്. ആ മഹത് സേവനയിലൂടെ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ എല്ലാ ഹൃദയമാലിന്യങ്ങളും ഇല്ലാതെയായി ഭഗവാന്റെ കഥകളോട് അഭിരുചി ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഭാഗവതം കേൾക്കാൻ താല്പര്യം ഉണ്ടാവും. സാധാരണ ഭൗതികമായി താല്പര്യരായിട്ടുള്ള ആളുകൾക്ക് ഭാഗവതം പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല, രുചി ഉണ്ടാവില്ല കേൾക്കാൻ. പക്ഷേ നമ്മളൊരു മഹത്തായിട്ടുള്ള വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ആചാര്യനെ അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തനെ ഒക്കെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതെയായി നമുക്ക് ആ ഭാഗവതത്തോട് രുചി ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ നാരദ മുനിയുടെ ആത്മീയ പരിവർത്തനം ഒരു സ്റ്റോറി ആയിട്ട് പറയുന്നു. അതായത് നാരദ മഹർഷി ആയ കഥയാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തില് അദ്ദേഹം ഒരു ദാസീപുത്രനായിരുന്നു. ഈ ദാസീപുത്രൻ, ആ അമ്മ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തില് വേദം പഠിപ്പിക്കുന്ന ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തില് പരിചാരികയായിട്ട് താമസിച്ച് ജോലി ചെയ്യാൻ. അവിടെ അവർക്ക് ഈ മകൻ മാത്രമേ ഉള്ളൂ. ഈ നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിയായിട്ടുള്ള ആ കുട്ടിയുടെ അമ്മയും ആ മകനും ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെ ഭക്തി വേദാന്തികളായിട്ടുള്ള 4 ആചാര്യന്മാര് വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ അമ്മയാണ് അവർക്ക് വേണ്ടുന്ന ഭക്ഷണ കാര്യങ്ങളും അതുപോലെ വേണ്ടുന്ന കാര്യങ്ങൾ, പുഷ്പം അറേഞ്ച് ചെയ്ത് കൊടുക്കുക, ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഈ നാരദ മഹർഷിയുടെ അമ്മയായിരുന്നു. അപ്പൊ ആ കൂട്ടത്തില് 5 വയസ്സായിട്ടുള്ള നാരദ മഹർഷിയും കൂടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഭക്തി വേദാന്തികൾക്ക് സേവനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവരുടെ കാരുണ്യം കൊണ്ട്
ഒരിക്കൽ അവരുടെ അനുവാദത്തോടു കൂടി അവരുടെ ഉച്ഛിഷ്ട ഭോജനം കഴിക്കേണ്ടായി ഈ കുട്ടി, ഈ ദാസിപുത്രനായിട്ടുള്ള നാരദ ബ്രഹ്മർഷി. ആ ഉച്ഛിഷ്ട ഭോജനം കഴിച്ചതോടുകൂടി ആ കുട്ടിയുടെ ഉള്ളിലെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായി. ആ കുട്ടിക്ക് ഭക്തിയിൽ ഉറച്ചു. ആ ഭക്തി വേദാന്തികൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രങ്ങള് ഭംഗിയായിട്ട് ഗ്രഹിക്കാൻ സാധിച്ചു. പിന്നീട് ഒരു നാരദ ബ്രഹ്മർഷി ആവേണ്ട തരത്തിൽ കംപ്ലീറ്റ് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ മഹത് സേവ, നമ്മള് അത്തരത്തിലുള്ള ആചാര്യന്മാരെ സേവിക്കുമ്പോൾ മഹത് സേവയായിട്ടാണ് പറയുന്നത്. നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഹൃദയത്തിന്റെ ക്രമാനുഗതമായ ശുദ്ധീകരണം ക്രമത്തിൽ വിവിധ ഘട്ടങ്ങളിലൂടെ. ശൃണ്വതാം സുഖതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഭദ്രാണി വിതുനോദി സുഹൃത്സദാം. ശ്രീമദ് ഭാഗവതം 1:2-17. പതിവായുള്ള ഭാഗവത കഥാശ്രവണത്തിലൂടെയും ശുദ്ധഭക്തി സേവനത്തിലൂടെയും ഹൃദയ മാലിന്യങ്ങളെല്ലാം നശിക്കുന്നു. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷങ്കലുള്ള പ്രേമ ഭക്തിയുടെ സേവനം ദൃഢമായ പരമാർത്ഥമായി ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മള് ഭാഗവത ശ്രവണത്തിലൂടെ പതിവായുള്ള ഭാഗവത ശൃണ്വതാം സ്വതതാം കൃഷ്ണ, ഭഗവാനെ കുറിച്ചുള്ള കഥകളാണ് കേൾക്കുന്നത് അല്ലെ. പുണ്യശ്രവണ കീർത്തന, ഭഗവാനെ കുറിച്ചാണ് കേൾക്കുന്നത്. അങ്ങനെ കേൾക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ഹൃദയന്തസ്തോഹി അഭദ്രാണി, നമ്മുടെ ഹൃദയത്തിലുള്ള അഭദ്രങ്ങളെല്ലാം, തെറ്റായ കാര്യങ്ങളെല്ലാം, മാലിന്യങ്ങളെല്ലാം ഇല്ലാതെയാകുന്നു. ഹൃദയന്തസ്തോഹി ഭദ്രാണി വിതുനോദി സുഹൃത്സദാം. അപ്പൊ നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ ദൃഢമായ, അതായത് ഭക്തി പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷങ്കലുള്ള പ്രേമ ഭക്തിയുടെ സേവനം ദൃഢമായ പരമാർത്ഥമായി ഉറപ്പിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതം കേൾക്കുന്നതിന്റെ മഹത്വമാണ് ഇവിടെ പറയുന്നത്. എന്താണ്? അങ്ങനെ ഭാഗവതം പതിവായി കേൾക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിലെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായി ഭഗവാന്റെ സേവനത്തിൽ ഉറച്ചു ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. ഇവിടെയും ശ്രീല നാരദ ബ്രഹ്മർഷിയുടെ കഥ തന്നെയാണ് പറയുന്നത്. ഹൃദയത്തിന്റെ ക്രമാനുഗതമായ ശുദ്ധീകരണം. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. ശ്രീമദ് ഭാഗവതം 1:2-18. നിത്യേനയുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും ഹൃദയത്തെ പ്രക്ഷുബ്ധമാക്കുന്നതൊക്കെയും പരിപൂർണമായി നശിപ്പിക്കപ്പെടുന്നു. മാത്രവുമല്ല അതീന്ദ്രിയ പ്രാർത്ഥനാ ഗീതങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ പ്രേമയുക്ത സേവനം പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. നമ്മൾ നിത്യം ഭാഗവതം ശ്രവിച്ചാൽ എന്താണ് സംഭവിക്കുക? ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും ഹൃദയത്തെ പ്രക്ഷുബ്ധമാക്കുന്നതൊക്കെയും പൂർണ്ണമായി നശിപ്പിക്കപ്പെടുന്നു. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ സകല മാലിന്യങ്ങളും ഇല്ലാതെയാകുന്നു. മാത്രമല്ല അതീന്ദ്രിയ പ്രാർത്ഥനാ ഗീതങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന ഭഗവാന്റെ പ്രേമയുക്ത സേവനം പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ സേവനങ്ങൾ ഭഗവാൻ രജിസ്റ്റർ ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ. നമ്മളെ മാറ്റാനോ പിൻവലിക്കാനോ സാധിക്കാത്ത വിധം ഭഗവാന്റെ അക്കൗണ്ടിൽ അവിടെ രജിസ്റ്റർ ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിത്യം ഭാഗവത സേവ അത് തന്നെയാണ് വേണ്ടത്. ശ്രീ പ്രഭുപാദരുടെ ഭാവാർത്ഥം ഇതുകൂടെ 2 മിനിറ്റ് കൊണ്ട് തീരും കേട്ടോ. ഭൗതിക പ്രകൃതി അധീനതയിലാക്കാൻ പരിശ്രമിക്കുന്നിടത്തോളം കാലം ജീവസത്ത പരമപുരുഷന്റെ സേവകനായി തീരുന്നതിനുള്ള യാതൊരു സാധ്യതയും ഇല്ല. ശുദ്ധ അവബോധത്തിൽ ആത്മീയ അനന്യതയിലാവണം ഒരാൾ ഭഗവത് സേവനം നിർവഹിക്കേണ്ടത്. ഭഗവത് സേവനത്താൽ ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രതിബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതി ആസ്വദിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് സംഭവിക്കില്ല? പരിവർത്തനം സംഭവിക്കില്ല അല്ലെ. ഭഗവാന്റെ സേവകനാകാൻ സാധിക്കില്ല. എന്നാൽ എപ്പോഴാണോ നമ്മള് ശുദ്ധ അവബോധത്തിൽ, അതായത് ആത്മീയതയിൽ അനന്യതയിലാവണം, അതായത് നമ്മൾ ഭഗവാന്റെ ശാശ്വത അംശമാണെന്ന് തിരിച്ചറിയണം, നമുക്ക് എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ കഴിയണം. അപ്പൊ അങ്ങനെ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോ അങ്ങനെയുള്ള ഒരാളിൽ തൽക്ഷണം തന്നെ ഭൗതിക പ്രതിബന്ധങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകുന്നു എന്ന് പറയുന്നു. ഇവിടെ അതീന്ദ്രിയ സന്ദേശം സ്വീകരിക്കുന്നതിന് ഉചിതമായ മാർഗം സവിനയമായ ശ്രവണമാണ്. അതീന്ദ്രിയ സന്ദേശ സാക്ഷാത്കാരത്തിന് വെല്ലുവിളി മനോഭാവം സഹായകമല്ല. ഉചിതമായ മാർഗനിർദ്ദേശത്തിന് ശുശ്രൂഷു എന്ന സവിശേഷ പദം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഒരാൾ നിശ്ചയമായും ഈ അതീന്ദ്രിയ സന്ദേശ ശ്രവണത്തിന് വ്യഗ്രതയുള്ളവനാകണം. ആത്മാർത്ഥമായ ശ്രവണ വാഞ്ചയാണ് പ്രഥമ യോഗ്യത. ശ്രീമദ് ഭാഗവത ശ്രവണത്തിന് അല്പഭാഗ്യവാന്മായവർക്ക് താല്പര്യം ഉണ്ടാകില്ല. പ്രക്രിയ വളരെ സരളമെങ്കിലും പ്രയോഗം കഠിനമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ വിനയത്തോടു കൂടി ശ്രവിക്കണം. ഒരിക്കലും നമ്മള് ഇൻട്രോഗേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഉത്തരം മുട്ടിക്കാൻ വേണ്ടിയിട്ട് ചോദ്യം ചോദിക്കാൻ പാടില്ല. ഭാഗവതം ആരെങ്കിലും പറഞ്ഞു തരികയാണെങ്കിൽ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളല്ല നമ്മൾ ചോദിക്കേണ്ടത്. അതാണ്
വെല്ലുവിളി മനോഭാവത്തോടു കൂടി നമ്മൾ അതിനെ സമീപിക്കരുത് എന്ന് പറയുന്നത്. ഈ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന് ഈ ഒരു മനോഭാവം, അതായത് വെല്ലുവിളി മനോഭാവം ഒരിക്കലും സഹായകരമാവില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഉചിതമായ മാർഗനിർദ്ദേശത്തിന് ശുശ്രൂഷു എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് പറയുന്നത്. ഒരാൾ നിശ്ചയമായും ഈ അതീന്ദ്രിയ സന്ദേശ ശ്രവണത്തിന് വ്യഗ്രതയുള്ളത്, നമുക്ക് നല്ല ആഗ്രഹം ഉണ്ടാവണം, അറിയണം, ഭഗവാനെ കുറിച്ച് അറിയണം, എന്താണ് സത്യം എന്ന് അറിയണം എന്നുള്ള ഒരു എന്താ പറയാ ജിജ്ഞാസ പറയല്ലേ, അങ്ങനെ ഒരു വ്യഗ്രതയുള്ള ആളായിരിക്കണം. ആത്മാർത്ഥമായ ശ്രവണ വാഞ്ചയാണ് പ്രഥമ യോഗ്യത. ശ്രീമദ് ഭാഗവത ശ്രവണത്തിന് അല്പഭാഗ്യവാന്മാരായിരിക്കും താല്പര്യം ഉണ്ടാവില്ല. അതായത് ഭൗതികതയിൽ താല്പര്യമുള്ളവർക്ക് ഒരിക്കലും ശ്രീമദ് ഭാഗവതം കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ പ്രത്യക്ഷമായി സാക്ഷാത്കരിക്കാമെന്ന് കാര്യകാരണ വിവേചനത്തിന് ശേഷം അഥവാ ഗുണദോഷ ചിന്തകൾക്ക് ശേഷം ബുദ്ധിമാന്മാരായ വ്യക്തികൾ മഹാമുനി വ്യാസദേവനാൽ ഉറപ്പുവരുത്തിയിരിക്കുന്നു. വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന സാക്ഷാത്കാരത്തിനുള്ള വ്യത്യസ്തങ്ങളായ അവസ്ഥകളിൽ കൂടി കടന്നു പോകാതെ തന്നെ ഈ സന്ദേശ സ്വീകരണത്തിന് താല്പര്യം കാട്ടുന്ന ഒരാൾ പരമഹംസന്റെ നിലയിലേക്ക് ആരോഹണം ചെയ്യപ്പെടുമ്പോ ശ്രീമദ് ഭാഗവതം കേട്ട് നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുന്ന, അല്ലെങ്കിൽ വൈദവ ധർമ്മത്തെ ഉപേക്ഷിച്ച് നേരിട്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി ആ ഒരു ഭക്തിയിൽ ഉറച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഏത് തലത്തിലേക്ക് ഉയരാം എന്നാണ് പറയുന്നത്? പരമഹംസ തലത്തിലേക്ക് ഉയരാം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ദുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृत्ति की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा सर्व श्री कृष्णा। ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി, നമ്മളുടെ സ്റ്റഡി ക്ലാസ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ആണെങ്കിൽ എല്ലാവരും തയ്യാറാണ് മാതാജി. ബാക്കിയുള്ള ദിവസം അവർക്കൊക്കെ ജോലി ഉണ്ടെന്നാ പറയുന്നത്. ഒരു സെക്കൻഡ് മാതാജി, എന്താണ് മസ്കറ്റിൽ നമ്മുടെ സ്റ്റഡി ക്ലാസ് ഇപ്പം ചൊവ്വാഴ്ചയാണ് വെച്ചിരിക്കുന്നത്. അത് എല്ലാവർക്കും ജോലി ഉണ്ടെന്ന് പറയുന്നു ഇവിടെ മസ്കറ്റിലുള്ളവർ, നമ്മൾ ഇവിടെ ഉള്ളവർക്ക്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണെങ്കിൽ വർക്കിംഗ് ഡേ ആണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടത്തെ 12:30 മണി, അവിടത്തെ 2 മണി സ്റ്റഡി ക്ലാസ്. സ്റ്റഡി ക്ലാസ് പക്ഷെ ഞാനായിട്ടൊരു കണക്ഷൻ ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ എല്ലാവരും കൂടി ഡിസൈഡ് ചെയ്യാൻ നമ്മള് മാതാജി അല്ലേ, നമ്മള് തന്നെ. അത് തന്നെ മാതാജി പറഞ്ഞാൽ മതി. നമ്മള് തന്നെയാണ് ചെയ്യുന്നത്. അതിപ്പോ ആരാ തീരുമാനിക്കേണ്ടപ്പോ? അല്ല, എല്ലാവരും കൂടെ, കാരണം എല്ലാവരുടെയും വാട്സപ്പ് നമ്പർ നമ്മളെ ഇല്ല. അതുകൊണ്ട് വാട്സാപ്പ് നമ്പർ ഇല്ലേ? ഇല്ല, എല്ലാവരും നമ്മൾ ഇതിനകത്തുള്ള എല്ലാവരുടെയും ഇല്ല മാതാജി. അനന്തേശ്വരി മാതാജിയുടെ ഇല്ല. പിന്നെ സാലാലിനുള്ള ശ്രീപതി വേണുധരി പ്രഭുവിന്റെ അദ്ദേഹത്തിന്റെ നമ്പർ ഇല്ല. ഹരേ കൃഷ്ണ മാതാജി, ഈ ഗ്രൂപ്പിലുള്ള നമ്പർ എന്റെ ഇന്ത്യൻ നമ്പർ ആണെന്നേ ഉള്ളൂ മാതാജി. അത് എന്റെ നമ്പറാണ്, ഇന്ത്യൻ നമ്പർ ആണെന്നേ ഉള്ളൂ. വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടല്ലോ ഞാൻ ഈ ഇതിന്റെ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാതാജി പറഞ്ഞു തരൂ. എന്താണ് പറഞ്ഞോളൂ മാതാജി. നമ്മളില്ല, അടുത്ത ക്ലാസ്സിൽ മാതാജി ചോദിക്കാം. കാരണം നമ്മൾ ഇത് ചെയ്തിട്ട് ഈ സ്റ്റഡി ക്ലാസ് ഇത് ചെയ്തതിന് ശേഷം ചോദിക്കാം. കാരണം ഒന്നാമത്തെ അധ്യായത്തില് മതത്തിന്റെ 4 പ്രാഥമിക വിഷയങ്ങൾ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് മാതാജി. അത് മനസ്സിലാവുന്നു. ധർമ്മ അർത്ഥ കാമ മോക്ഷം. ഓക്കെ. ഹരേ കൃഷ്ണ. എനിക്ക് ലൈവ് ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല, അതാ ഞാൻ ഇങ്ങനെ